ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാരും ജോയിൻ ചെയ്യണേ ഉള്ളൂ അല്ലേ? हरे कृष्ण महाराज जी, दंडवत प्रणाम। ഹരേ കൃഷ്ണ. ദണ്ഡവത് പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരുവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപാ ഗദാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാനിധം ത്വം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണ ലളിതാ ശ്രീവിശാഖാന്വിതാംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനി. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. പ്രണാം പ്രണാം മാതാജി. മാതാജി. ഇന്നലെ എനിക്ക് മാതാജി ദണ്ഡവത്. പ്രണാം മാതാജി. പ്രണാം ഇന്നലെ മാതാജി. നെറ്റിന് ഒരു പ്രശ്നമുള്ളതുകൊണ്ട് കുറെ ട്രൈ ചെയ്ത് കയറാൻ പറ്റിയില്ല. ഇന്ന് ഒരുവിധം റെഡിയായി ഇരിക്കുകയാണ്. ഞാൻ ഇനി വീഡിയോ ഓൺ ചെയ്തില്ല. ഇവിടെ നല്ല മഴയും ഒക്കെ ഉണ്ട്. അപ്പോ ഇടയ്ക്ക് വെച്ച് പോവാതിരിക്കാൻ വേണ്ടി ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. ചിലപ്പോ ഇടയ്ക്ക് ഞാൻ വിട്ടു പോവുമായിരിക്കും. എന്തായാലും ഞാൻ തിരിച്ചു വരും. റെഡിയാക്കി വെച്ചിട്ടുണ്ടല്ലോ. ഞാനിപ്പോ നാട്ടിലാണ്. ഇപ്പൊ ഇവിടെ റേഞ്ചിന്റെ ഒരു നല്ലൊരു പ്രശ്നമുണ്ട്. അതുകൊണ്ടാണ്. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്കിന്ന് 13ാമത്തെ ശ്ലോകത്തിലേക്ക് മന്ത്രത്തിലേക്ക് കിടക്കാം. 13ാമത്തെ മന്ത്രവും 10ാമത്തെ മന്ത്രവും തമ്മിലാണ് സാമ്യം. 10ാമത്തെ മന്ത്രത്തിൽ നമ്മൾ എന്താ കണ്ടേന്ന് ഓർമ്മയുണ്ടോ? വിദ്യ അഭ്യസിക്കുന്നവർ, അതായത് ഭഗവാന്റെ ഭക്തിയുദ്ധ സേവനം കൃഷ്ണാബോധത്തിലുള്ള ജ്ഞാനം അഭ്യസിക്കുകയാണെങ്കിൽ അവർക്കൊരു ഒരു ഫലം കിട്ടും. ഇനി അവിദ്യ എന്ന് പറയുമ്പോൾ തെറ്റായിട്ടുള്ള ആത്മീയ ജ്ഞാനം ലഭിക്കുകയോ ഒക്കെ ചെയ്യുകയാണെങ്കിൽ അവർക്ക് മറ്റൊരു ഫലമാണ് ലഭിക്കുക എന്ന് 10ാമത്തെ മന്ത്രം പറയും. അതേപോലെ 13ാമത്തെ മന്ത്രത്തിൽ എന്തായിരിക്കും? അവിടെ വിദ്യ അവിദ്യ. ഇവിടെ നമ്മൾ രണ്ട് കാര്യങ്ങൾ ഏതൊക്കെയാണ് പറയുന്നത്? സംഭൂതി അസംഭൂതി. ഓക്കെ, അതിപ്പം സംഭൂതി അസംഭൂതിയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം സംഭൂതി അസംഭവാത് എന്ന് അസംഭവാത് എന്ന് പറഞ്ഞാൽ സംഭവാത് എന്ന് ഉദ്ദേശിക്കുന്ന സംഭൂതി. സംഭൂതി ആരാണ്? പരമദിവ്യോത്തമ പുരുഷൻ അല്ലെ? അപ്പൊ പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള കൃഷ്ണനെ ആരാധിക്കുന്നവർ സംഭവാത് എന്ന് പറയുന്നു. അസംഭവാത് എന്ന് പറയുന്നത് ഭഗവാനെ അല്ലാതെ മറ്റു ദേവീദേവന്മാരെ ആശ്രയിക്കുന്നവർ, മറ്റു ദേവീദേവന്മാരെ ആരാധിക്കുന്നവർ, അവര് അസംഭവം. ഇവർക്ക് രണ്ടുപേർക്കും രണ്ട് ഫലമായിരിക്കും ലഭിക്കുക എന്നുള്ളതാണ് ഈ മന്ത്രത്തിൽ നമ്മൾ കാണുന്നത്.
അപ്പൊ 13ാമത്തെ മന്ത്രം. ഇതിനകത്ത് ഈ സൈഡിൽ ഇല്ല. ഓക്കെ. श्री राधा गोविंद की जय, श्रील प्रभुपाद की जय. അപ്പൊ 13ാമത്തെ മന്ത്രം. അന്യത് ഏവാഹു സംഭവാത് അന്യത് ആഹൂര സംഭവാത് ഇതി ശുശ്രുമധീരാണാം യേന തദ്വിജചക്ഷിരേ. അന്യത് ഏവാഹു സംഭവാത് അന്യത് ആഹൂര സംഭവാത് ഇതി ശുശ്രുമധീരാണാം യേന തദ്വിജചക്ഷിരേ. ഒന്ന് ചെല്ലാമോ ആരെങ്കിലും രണ്ടുപേരും? ഹരേ കൃഷ്ണ. ആ മോളെ. അന്യത് ഏവാഹു സംഭവാത് അന്യത് സംഭവാത് ഇതി ശുശ്രൂമധീരാണാം യേന തദ്വിചചക്ഷിരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അന്യത് ഏവാഹു സംഭവാത് അന്യത് ആഹൂര സംഭവാത് ഇതി ശുശ്രൂമധീരാണാം യേനസ്തദ്വിജക്ഷിരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ അതിന്റെ ട്രാൻസ്ലേഷൻ നമുക്ക് നോക്കാം. സർവ കാരണങ്ങൾക്കും ആദി കാരണമായതിനെ ആരാധിക്കുന്നത് കൊണ്ട് ഒരു തരത്തിലുള്ള ഫലവും പരമോന്നതമല്ലാത്തതിനെ ആരാധിക്കുന്നത് കൊണ്ട് മറ്റൊരു തരത്തിലുള്ള ഫലവും ലഭിക്കുന്നു എന്ന് ഉന്നതാധികാരികളുടെ വ്യക്തമായ വിവരണങ്ങളിൽ നിന്ന് കേട്ടിട്ടുണ്ട്. ബുക്കിൽ നോക്കിയൊന്ന് വായിക്കാമോ? വിവർത്തനം. ഹരേ കൃഷ്ണ. ആ, വായിച്ചോളൂ. വിവർത്തനം. സർവകാരണങ്ങൾക്കും ആദി കാരണമായതിനെ ആരാധിക്കുന്നത് കൊണ്ട് ഒരു ഫലവും പരമോന്നതമല്ലാത്തതിനെ ആരാധിക്കുന്നത് കൊണ്ട് മറ്റൊരു ഫലവും ലഭിക്കുന്നുവെന്നും വ്യക്തമായി വിവരിച്ചിട്ടുള്ള ഉന്നതാധികാരികളിൽ നിന്നും കേട്ടിട്ടുണ്ട്. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ നമ്മൾ ഈ മന്ത്രത്തിൽ കാണുന്നത് സംഭവാത് അസംഭവാത് അല്ലെങ്കിൽ സംഭൂതി അസംഭൂതി രണ്ടുപേരെയും ആരാധിക്കുന്നതനുസരിച്ച് രണ്ട് ഫലങ്ങളാണ് ലഭിക്കുക. അപ്പോ ഇത് എങ്ങനെ മനസ്സിലാക്കും നമ്മൾ? ആരാണ് സംഭവാത്, ആരാണ് അസംഭവാത്? ഇത് മനസ്സിലാക്കണമെങ്കിൽ നമുക്കൊരു ധീരനായിട്ടുള്ള വ്യക്തിയിൽ, ധീരാനാം, ഒരു ധീരനിൽ നിന്ന് ശരിയായിട്ടുള്ള നിർദ്ദേശങ്ങൾ കിട്ടി അദ്ദേഹത്തിന്റെ നിർദ്ദേശം അനുസരിച്ച് പ്രവർത്തിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും ഈ ഒരു വ്യത്യാസം. ആരാണ് സംഭൂതി, ആരാണ് അസംഭൂതി? അപ്പൊ സംഭവാത് എന്ന് പറയുന്നത് ആരെ ആരാധിക്കുന്നതാണ്? പരമപുരുഷനായിട്ടുള്ള ഭഗവാനെ ആരാധിക്കുന്നവരാണ് സംഭവാൻ. അസംഭൂതിയെ ആരാധിക്കുന്നവർ, അതാണ് മറ്റ് ദേവീദേവന്മാർ, അവരെല്ലാം ആശ്രിതരാണ്. അവരാരും സ്വതന്ത്രരല്ല. പൂർണ്ണ സ്വതന്ത്രനാണ് സംഭൂതി, ഭഗവാൻ. അപ്പൊ ആ ഭഗവാനെ ആരാധിക്കുമ്പോൾ ഒരു ഫലം കിട്ടും. ഇനി ഭഗവാൻ പരമപുരുഷനല്ലാത്തവരെ ആരാധിക്കുന്നത് കൊണ്ട് മറ്റൊരു ഫലവും കിട്ടും. അപ്പൊ ഈ സംഭൂതി അസംഭൂതി, സംഭവാത് അസംഭവാത് ആരൊക്കെയാണ് എന്ന് മനസ്സിലാക്കണമെങ്കിൽ അത് ധീരന് കൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. അപ്പൊ ഭഗവാൻ കൃഷ്ണനെ അറിയാനും ആരാധിക്കാനും നമുക്ക് ആരിൽ കൂടെ മനസ്സിലാവൂ? ഒരു യഥാർത്ഥ ആത്മീയ ഗുരുവിന്റെ നിർദ്ദേശത്തിലൂടെ മാത്രമേ, ആത്മീയ ഗുരുവിലൂടെ മാത്രമേ നമുക്ക് ഭഗവാനിൽ എത്താൻ സാധിക്കുകയുള്ളൂ. കാരണം അദ്ദേഹത്തിനെ ഭഗവാനെ അറിയിക്കുകയുള്ളൂ. അപ്പൊ അറിയുന്ന ആ ഗുരുവിൽ കൂടെ നമ്മൾ ഭഗവാനെ മനസ്സിലാക്കി ഭഗവാന്റെ അടുത്ത് എത്തുക. അപ്പൊ ഈ ഒരു ഭാവാർത്ഥത്തില് ഭഗവാനെ, കൃഷ്ണനെ ഓപ്പൺ ആയിട്ട് ശ്രീല പ്രഭുപാദര് പറയുന്നുണ്ട്. അപ്പൊ നമുക്ക് ആദ്യത്തെ പാരഗ്രാഫ് ഒന്ന് വായിക്കാം. ഹരേ കൃഷ്ണ. ആരാണ് വായിക്കുക? വായിക്കട്ടെ മാതാജി. വായിച്ചോളൂ. ഭാവാർത്ഥം. പ്രഭുപാദ് കി ജയ്. സന്തുലിത മനസ്കരായ അഭിജ്ഞരിൽ നിന്ന് ശ്രവണം ചെയ്യുന്ന സമ്പ്രദായം ഈ മന്ത്രം വെളിവാക്കുന്നു. ഭൗതിക ലോകത്തിൽ വന്നുകൊണ്ടിരിക്കുന്ന മാറ്റത്തിൽ ഒരിക്കലും അസ്വസ്ഥത വരാത്ത വിശ്വാസ്യരായ ആചാര്യന്മാരുടെ വചനങ്ങൾ
ശ്രവിക്കാത്ത പക്ഷം ആത്മീയ ജ്ഞാനത്തിന്റെ ശരിയായ സൂത്രവിദ്യ അറിയുകയില്ല. സ്വസ്ഥമാനസനായ ആചാര്യനിൽ നിന്ന് ശ്രുതിമന്ത്രങ്ങൾ അഥവാ വൈദിക ജ്ഞാനം കേട്ടു പഠിച്ചിട്ടുള്ള വിശ്വാസ്യനായ ആത്മീയ ഗുരു വൈദിക സാഹിത്യത്തിൽ പരാമർശിക്കാത്ത യാതൊന്നും ആവിഷ്കരിക്കുകയോ അവതരിപ്പിക്കുകയോ ചെയ്യുകയില്ല. ഭഗവത്ഗീതയിൽ 9:25 പിതൃക്കളെ ആരാധിക്കുന്നവർ പിതൃക്കളുടെ ലോകത്തിൽ എത്തുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഇവിടെ തന്നെ കഴിയാൻ പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്ന സമഗ്ര ഭൗതികവാദികൾ ഈ ലോകത്തു തന്നെ ശേഷിക്കുന്നു. മറ്റാരെയും ആരാധിക്കാതെ സർവകാരണകാരണമായ ശ്രീകൃഷ്ണ ഭഗവാനെ മാത്രം ആരാധിക്കുന്ന ഭക്തന്മാർ ആധ്യാത്മിക നഭോമണ്ഡലത്തിൽ അദ്ദേഹത്തെ പ്രാപിക്കുന്നു. വിവിധതരം ആരാധന കൊണ്ട് വ്യത്യസ്ത ഫലം നേടുന്നുവെന്ന് ഈശോപനിഷത്ത് പ്രസ്താവിക്കുന്നു. നാം പരമപുരുഷനെ ആരാധിക്കുന്ന പക്ഷം അവിടുത്തെ അനശ്വരധാമത്തിൽ അവിടുന്നുമായി ചേരുന്നു. സൂര്യദേവനെയും ചന്ദ്രദേവനെയും പോലുള്ള ദേവന്മാരെ പൂജിക്കുകയാണെങ്കിൽ സംശയമന്യേ നമുക്ക് അവരുടേതായ ലോകത്തിൽ എത്തിച്ചേരാൻ കഴിയും. ആസൂത്രണ കമ്മീഷനുകളും ഇടതടവില്ലാത്ത രാഷ്ട്രീയ പൊരുത്തപ്പെടലുമായി ഈ ദുരിതപൂർണമായ ലോകത്തിൽ തന്നെ തുടരാൻ താല്പര്യപ്പെടുകയാണെങ്കിൽ നമുക്ക് അങ്ങനെയും ചെയ്യാൻ കഴിയും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. അപ്പൊ ഇവിടെ പറയുന്നത് നമ്മള് അല്ലെ, എല്ലാ കാരണങ്ങൾക്കും കാരണഭൂതനായിട്ടുള്ള പരമപുരുഷനെ ആരാധിക്കുകയാണെങ്കിൽ ഒരു ഫലം ലഭിക്കുന്നു. പരമോന്നതമായതിനെ ആരാധിക്കുന്നതിലൂടെ പരമോന്നതമായതിനെ ആരാധിക്കാതെ മറ്റ് ദേവീദേവന്മാരെ വ്യത്യസ്ത തരം ആരാധനകളിലൂടെ ഒരാൾക്ക് വ്യത്യസ്ത ഫലങ്ങൾ കൈവരിക്കുന്നു. ആരെയും ആരാധിക്കുകയോ എന്തെങ്കിലും ചെയ്യുകയോ ചെയ്താൽ ഒരാൾ ഒരേ ഫലം കൈവരിക്കുമെന്ന്, ഒരേ ലക്ഷ്യത്തിലെത്തുമെന്നും ശാസ്ത്രത്തിൽ എവിടെയും പറഞ്ഞിട്ടില്ല. പരമ്പരയുമായി ബന്ധമില്ലാതെ സ്വയം നിർമ്മിച്ച ആത്മീയ ഗുരുക്കന്മാർ മാത്രമാണ് ഇത് പറയുന്നത്. അപ്പൊ അതാണ് ഒരു ധീരനിൽ കൂടി നമ്മൾ മനസ്സിലാക്കിയാലേ നമുക്ക് പോകേണ്ട നമ്മളുടെ ലക്ഷ്യത്തിലേക്ക്, ശരിക്കുമുള്ള ലക്ഷ്യം എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഈ ഭാരതത്തില് ഒരുപാട് മിസ്കൺസെപ്ഷൻ ഉണ്ട്. ഏതെങ്കിലും ഒരു മന്ത്രം ചൊല്ലിയാൽ മതി, നിങ്ങൾ ആരെ വേണമെങ്കിലും ആരാധിച്ചോളൂ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആരാധ്യ പുരുഷനായിട്ടുള്ള ദേവൻ ഏതാണോ അവരെ ആരാധിച്ചോളൂ, നിങ്ങൾ എല്ലാവരും ഒരേ സ്ഥലത്ത് തന്നെ എത്തും. മെയിനായിട്ട് എല്ലാവർക്കും അറിയാവുന്ന 2 സ്ഥലമേ ഉള്ളൂ. നല്ലത് ചെയ്താ എങ്ങോട്ട് പോവും? 2 കാര്യം, സ്വർഗത്തിൽ സ്വർഗത്തിൽ പോവും സ്വർഗവും അല്ലെങ്കിൽ നരകവും. നരകത്തിൽ. ഇത്രേ അറിയുള്ളൂ. ഇതിനപ്പുറമുള്ള ആത്മീയ ലോകത്തെ കുറിച്ചോ നമ്മൾ ഭഗവത്ധാമത്തിലെത്തിയോ പിന്നെ തിരിച്ചു വരാത്ത ദുഃഖങ്ങളില്ലാത്ത സ്ഥലം അങ്ങനൊന്നും ആ ഒരു ജ്ഞാനം ആർക്കും ഇല്ല. അത് ആരിൽ നിന്നേ നമുക്ക് മനസ്സിലാവും? അത് ധീരനായിട്ടുള്ള പരമ്പരയിലൂടെയുള്ള ഭക്തൻ ഗുരുക്കന്മാരിൽ കൂടി മാത്രമേ നമുക്ക് ഇത് മനസ്സിലാക്കിയുള്ളൂ. പിന്നെ നമ്മള് ഭഗവത്ഗീതയിലെ ശ്ലോകം ഉണ്ടല്ലേ, യാന്തി ദേവ വൃതാൻ ദേവ പിതൃയാന്തി പിതൃവൃത. അപ്പൊ ഓരോരുത്തരും ഓരോ ഇപ്പം ദേവന്മാരെ ആരാധിച്ചാൽ അവര് ദേവന്മാരുടെ അടുത്തേ പോവുകയുള്ളൂ. അതിന് ഉദാഹരണം പറയില്ലേ, നമ്മള് ബോംബെയിൽ ടിക്കറ്റ് എടുത്താൽ ബോംബെയിൽ എത്തുകയുള്ളൂ, ഡൽഹിയിൽ എത്തുകയില്ല. പ്രഭുപാദർ പറയുന്ന ആ ഉദാഹരണമാണ്. അപ്പൊ ഈ ഏത് മന്ത്രവും നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഉപയോഗിച്ചാൽ നിനക്ക് എല്ലാവരും ഒരേ സ്ഥലത്ത് തന്നെ എത്തും എന്ന് പറയുന്നത് അതാരാണ്? അതൊന്നും ശാസ്ത്രത്തിൽ പറഞ്ഞതല്ല, സ്വയം നിർമ്മിതമായിട്ടുള്ള ആത്മീയ ഗുരുക്കന്മാരാണ് ഇങ്ങനെ പറയുന്നത്. പരമ്പരയുമായി ബന്ധമില്ലാത്തവരാണ് ഇങ്ങനെ പറയുന്നത്. അപ്പോ ഈ ഗുരുവാണ് ശരിക്കും നമ്മളെ കറക്റ്റ് വഴിയിൽ എത്തിക്കുക. അപ്പോ നമ്മുടെ ഗുരു എന്ന് പറയുമ്പോൾ ഒരിക്കലും പരമസത്യത്തിൽ നിന്ന് വ്യതിചലിക്കില്ല. യഥാർത്ഥ ഗുരു തന്റെ ശിഷ്യന്മാരെ പരമസത്യത്തിലേക്ക് നയിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെ ഈ കപട ഗുരുക്കന്മാരെന്താണ്, അവർക്ക് പൈസ കിട്ടാൻ വേണ്ടിയോ അല്ലെങ്കിൽ ഫേമസ് ആകാനോ ഒരുപാട് ശിഷ്യന്മാരെ കിട്ടാനോ വേണ്ടി എന്താണ് ആൾക്കാർക്ക് ഇന്ദ്രിയ സംതൃപ്തിക്ക് അനുമതിയൊക്കെ കൊടുത്ത് അവരെ എല്ലാരെയും വഴിതെറ്റിക്കുന്നതാണ് ഈ കപടം ഗുരുക്കന്മാർ. നമ്മുടെ ഭക്തി തീർത്ഥ മഹാരാജ് ഉണ്ടല്ലോ, ഭക്തി തീർത്ഥ മഹാരാജ് ആരാന്ന് മനസ്സിലായോ? അദ്ദേഹം ഒരു ആഫ്രിക്കൻ ബോഡിയാണ്, പക്ഷെ അമേരിക്കയിലാണ് ജനിച്ചത്. അപ്പൊ ഇദ്ദേഹം ഒരു ജനിച്ചപ്പോഴേ കൊച്ചിലെയൊക്കെ ഒരുപാട് റേഷ്യൽ ഡിസ്ക്രിമിനേഷൻ ഉണ്ടായിരുന്നു. ഈ കറുത്ത വർഗം വെളുത്ത വർഗം എന്നുള്ള ആ ഒരു വേർതിരിവ് അദ്ദേഹം ഒരുപാട് ദുഃഖം അനുഭവിച്ചതാണ്. പിന്നെ
അദ്ദേഹം നല്ല ആ, എന്താണ് ബുദ്ധിമാനായിരുന്നു. കൊച്ചിലെ തന്നെ ആ, ഇദ്ദേഹത്തിന് ആത്മീയ കാര്യങ്ങളിൽ താല്പര്യമുണ്ടായിരുന്നു. അങ്ങനെ അദ്ദേഹം അത് അന്വേഷിച്ചാണ് ഒരിക്കൽ അദ്ദേഹം അമേരിക്കയിൽ കോളേജിൽ പഠിക്കുമ്പോൾ ഒരു ഗുരുവിനെ അദ്ദേഹം ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നു. ഇന്ത്യയിലുള്ള ഒരു ഗുരുവാണ്. അങ്ങനെ ആ ഗുരുവിനോട് ഒരുപാട് സംശയങ്ങൾ ഇദ്ദേഹം ചോദിക്കുമായിരുന്നു. ദൈവം എവിടെയാണ്? ഞാൻ ആരാണ്? ദൈവത്തെ കണ്ടാൽ എങ്ങനെ ഇരിക്കും? ദൈവത്തിന്റെ ലോകം എങ്ങനെ ഇരിക്കും? അപ്പം ഈ ഗുരു പറഞ്ഞു കൊടുത്തത്, നീയും ദൈവമാണ്, ഞാനും ദൈവമാണ്. ദൈവത്തെ കണ്ടാൽ എങ്ങനെ ഇരിക്കും എന്ന് ചോദിക്കുമ്പോൾ നമ്മളെല്ലാവരും ദൈവങ്ങളാണ് എന്നുള്ള ഒരു കൺസെപ്റ്റാണ് ആ ഗുരു പറഞ്ഞു കൊടുത്തത്. നീ ഈ ഒരു മന്ത്രം നീ ചൊല്ലിക്കോ, നിനക്ക് ജീവിതത്തിൽ സന്തോഷിക്കാൻ സാധിക്കും. കുറച്ച് നാൾ ഈ മന്ത്രമൊക്കെ ചൊല്ലുമ്പോ നിന്റെ ഈ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം കിട്ടും എന്നൊക്കെ ആ ഗുരു പറഞ്ഞു കൊടുത്തു. പക്ഷെ എന്നിട്ടും ഇദ്ദേഹത്തിന് ഒരു സംതൃപ്തി ഇല്ല. അദ്ദേഹത്തിന്റെ ചോദ്യങ്ങൾ ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരുന്നു. അപ്പൊ ഒരിക്കല് ആ അപ്പൊ അദ്ദേഹം ചോദിക്കുന്നതെന്ന് പറഞ്ഞാൽ ആത്മീയ ലോകം എങ്ങനെ ഇരിക്കും, സ്വർഗം എങ്ങനെ ആയിരിക്കും, നരകം എങ്ങനെ ഇരിക്കും, ഇങ്ങനെയൊക്കെയാണ് അദ്ദേഹം ചോദിക്കുന്നത്. അപ്പൊ ഇദ്ദേഹത്തിന്റെ ഈ ഗുരു പറഞ്ഞു, ഞാൻ നിന്നെ കുറച്ച് നാളായിട്ട് ശ്രദ്ധിക്കുന്നു, നിനക്ക് ഒരുപാട് ചോദ്യങ്ങളുണ്ട്. നിന്റെ ഈ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം തരാനായിട്ട് ഒരേ ഒരു വ്യക്തിക്ക് മാത്രമേ സാധിക്കൂ. അദ്ദേഹം ഇപ്പോൾ അമേരിക്കയുണ്ട്. അദ്ദേഹത്തിന്റെ പേരാണ് A.C. ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദ. അദ്ദേഹം ന്യൂയോർക്കിലാണുള്ളത്. നിനക്ക് ന്യൂയോർക്കില് അദ്ദേഹത്തിനെ കാണാം. അപ്പോ നിന്റെ എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം കിട്ടും എന്ന് പറഞ്ഞു. അപ്പൊ ആ ഗുരുവാണ് ഭക്തി തീർത്ഥ മഹാരാജന് അന്ന് ആ ചെറുപ്പമായിരുന്നപ്പോ അദ്ദേഹത്തിനെ പ്രഭുപാദനിലേക്ക് കൊണ്ടെത്തിച്ചതെന്ന് പറയുന്നു. അങ്ങനെ അദ്ദേഹം പറയും, ഈ ഇസ്കോൺ ഡിവോട്ടീസ് കോളേജിലൊക്കെ വന്ന് ഇങ്ങനെ പ്രീച്ച് ചെയ്യാനായിട്ട് വരുമ്പോ ഇദ്ദേഹത്തിന് തന്നെ തോന്നും, ഇവരൊക്കെ എന്താണ് കുറെ ബെഡ്ഷീറ്റ് ഒക്കെ ഇങ്ങനെ വിരിച്ച് ഒരു കോമാളി പോലെയാണല്ലോ ഇവർ വന്നിരിക്കുന്നതെന്നൊക്കെ ഇദ്ദേഹത്തിന് തന്നെ തോന്നിയിട്ടുണ്ട്. അദ്ദേഹം തന്നെ പറയുന്നതാണ്, ഞങ്ങളുടെ ക്യാമ്പസിൽ ഇങ്ങനെ കുറെ കോമാളികളെ പോലെ ബെഡ്ഷീറ്റ് ഒക്കെ ഇട്ട് വന്നിരിക്കുന്നു. പക്ഷെ അവരെ കാണുമ്പോൾ ഞാൻ ഇങ്ങനെ വിചാരിക്കും, ഞാനൊരിക്കലും ഈ കോമാളിയെ പോലെ ആകില്ല എന്നിങ്ങനെ ചിന്തിച്ചിട്ടുണ്ട്. പക്ഷെ ഞാൻ ഫോളോ ചെയ്യുന്ന എന്റെ ഗുരു തന്നെ എന്നോട് നിർദ്ദേശിച്ചത് ശ്രീല പ്രഭുപാദറിനെ കാണാനാണ്. അങ്ങനെ അദ്ദേഹത്തിനെ കണ്ടു. ഇദ്ദേഹത്തിന്റെ എല്ലാ ചോദ്യത്തിനും പ്രഭുപാദറിൽ നിന്ന് ഉത്തരം കിട്ടി. അങ്ങനെ പൂർണ്ണ ക്ലാരിറ്റി കിട്ടി അദ്ദേഹത്തിന്. എന്താണ് തന്റെ ലക്ഷ്യം എന്താകണം, ഭഗവാന് ആരാണ് ഈശ്വരൻ, അല്ലെ? ബാക്കി എല്ലാരും ഈശ്വരനാണെന്നാണ് പറഞ്ഞത്. പലരും പല ഉത്തരവാണ്. എന്നാൽ ഒരു ധീരനായിട്ടുള്ള ഗുരുവിന് മാത്രമേ യഥാർത്ഥത്തിൽ പരമപുരുഷൻ ആരാണ് എന്ന് വ്യക്തമായിട്ട് ക്ലാരിറ്റിയോടെ ഒരു ഉത്തരം പറയാൻ സാധിച്ചത്. അപ്പൊ ശ്രീല പ്രഭുപാദ് ഒരു ധീരനായിട്ടുള്ള ഗുരുവാണ്, അല്ലെ? ധീരൻ. അടുത്ത പാരഗ്രാഫ് ഒന്ന് വായിക്കാമോ? ഹരേ കൃഷ്ണ. മാതാജി, വായിച്ചോ. ആധികാരികമായ വൈദിക ശാസനങ്ങളിൽ എവിടെയും ഏതെങ്കിലും പ്രവൃത്തി വഴിയോ ആരെങ്കിലും ആരാധിക്കുന്നതിലൂടെയോ ഒരാൾ പ്രസ്തുത ലക്ഷ്യത്തിൽ എത്തിച്ചേരുമെന്ന് പറയുന്നില്ല. അത്തരം മൂഢ സിദ്ധാന്തങ്ങൾ ആധികാരിക ഗുരുശിഷ്യ പരമ്പരയുമായി ബന്ധമില്ലാത്ത സ്വയംകൃത ഗുരുനാഥന്മാർ ആവിഷ്കരിക്കുന്നവയാണ്. വിശ്വാസ്യനായ ആത്മീയ ഗുരു എല്ലാ മാർഗവും ഒരൊറ്റ ലക്ഷ്യത്തിലേക്ക് നയിക്കുമെന്ന് പറയുന്നില്ല. ലക്ഷ്യസ്ഥാനത്ത് എത്താനുള്ള ഒരു ടിക്കറ്റ് വാങ്ങിയാൽ മാത്രമേ അവിടെ എത്താൻ സാധിക്കുകയുള്ളൂ എന്ന് എല്ലാവർക്കും അറിയാം. കൽക്കത്തയിലേക്ക് ടിക്കറ്റ് കരസ്ഥമാക്കിയ ഒരു വ്യക്തിക്ക് കൽക്കത്തയല്ലാതെ ബോംബെയിൽ എത്താൻ സാധ്യമല്ല. എങ്കിലും ഗുരുവെന്ന് സ്വയം വിശേഷിപ്പിക്കുന്നവർ എല്ലാ ടിക്കറ്റുകൾക്കും ഒരുവനെ പരമോന്നത ലക്ഷ്യത്തിൽ എത്തിക്കുവാൻ കഴിയുമെന്ന് അവകാശപ്പെടുന്നു. അത്തരം പ്രാപഞ്ചികവും അനുരഞ്ജകവുമായ വാഗ്ദാനങ്ങൾ അവരുടെ സ്വനിർമ്മിത ആത്മസാക്ഷാത്കാര രീതികൾ കൊണ്ട് വിജൃംഭിതരാകുന്ന മൂഢാത്മാക്കളെ ആകർഷിക്കുന്നു. എന്നാൽ വൈദിക വിജ്ഞാനം ഇക്കാര്യം ശരിവെക്കുന്നില്ല. അംഗീകൃത ശിഷ്യ പരമ്പരയിൽപ്പെട്ട വിശ്വാസ്യനായ ആത്മീയ ഗുരുവിൽ നിന്ന് ജ്ഞാനം ലഭിക്കാത്ത പക്ഷം അയാൾക്ക് ജ്ഞാനം യഥാരൂപം ലഭിക്കുന്നില്ല. ഭഗവത്ഗീതയിൽ 4:2 കൃഷ്ണൻ അർജുനോട് പറയുന്നു, ഏവം പരമ്പര പ്രാപ്തം ഇമം രാജർഷയോ വിദുഹു സകാലേന മഹദാ യോഗോ നഷ്ടപരന്തപ. ശിഷ്യ പരമ്പരയിലൂടെ പകർന്നു കിട്ടിയ ഈ സർവോത്കൃഷ്ടമായ ശാസ്ത്രം രാജർഷിമാർ ശരിയായി മനസ്സിലാക്കിയിരുന്നു. കാലക്രമേണ ആ പാരമ്പര്യ ശൃംഖല മുറിഞ്ഞു പോവുകയും നഷ്ടപ്രായമാവുകയും ചെയ്തു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. താങ്ക് യു.
ചൈതന്യ മഹാപ്രഭു തുടർന്നു. വരണ്ട വാദങ്ങൾ അനിശ്ചിതത്വത്തിലാണ്. മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമല്ലാത്ത ഒരു വലിയ വ്യക്തിത്വം ഒരു മഹാനായ മഹർഷിയായി കണക്കാക്കപ്പെടുന്നില്ല. വൈവിധ്യമാർന്ന വേദങ്ങൾ പഠിക്കുന്നതിലൂടെ മതതത്വങ്ങൾ മനസ്സിലാക്കുന്ന ശരിയായ പാതയിലേക്ക് ഒരാൾക്ക് വരാൻ കഴിയില്ല. മതതത്വങ്ങളുടെ ഉറച്ച സത്യം മായം കലരാത്ത സ്വയം തിരിച്ചറിഞ്ഞ ഒരു വ്യക്തിയുടെ ഹൃദയത്തിൽ മറഞ്ഞിരിക്കുന്നു. തത്ഫലമായി ശാസ്ത്രങ്ങൾ സിദ്ധീകരിക്കുന്നത് പോലെ മഹാജനങ്ങൾ വാദിക്കുന്ന ഏതൊരു പുരോഗമന പാതയും ഒരാൾ സ്വീകരിക്കണം. അപ്പൊ ആ മതതത്വത്തിൽ ഉറച്ച സത്യം ഉള്ള ആ ധീരൻ, ഈ പറയുന്നതെല്ലാം ധീരനെ കുറിച്ചാണ്. അദ്ദേഹത്തിന് മാത്രമേ മഹാജനമാണ്. അദ്ദേഹം മഹാജനങ്ങളുടെ നിർദ്ദേശങ്ങൾ പാലിക്കുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തിൽ നിന്ന് നമ്മൾ നിർദ്ദേശം നേടി അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ നമ്മൾ ഫോളോ ചെയ്താലേ നമ്മളുടെ ഭക്തിയിൽ പുരോഗമനം വരും, നമ്മളുടെ ലക്ഷ്യത്തിലേക്ക് എത്താൻ സാധിക്കും. അങ്ങനെയുള്ള ഭക്തരെയാണ് നമ്മൾ ഗുരുവായിട്ട് സ്വീകരിക്കേണ്ടത്. അടുത്ത പാരഗ്രാഫ് ഒന്ന് വായിക്കാമോ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശ്രീകൃഷ്ണ ഭഗവാൻ ഈ ഭൂമിയിൽ ജീവിച്ചിരുന്ന കാലത്ത് ഭഗവത്ഗീതയിൽ വർണ്ണിച്ച തരത്തിലുള്ള ഭക്തിയോഗം വികലമാക്കപ്പെട്ടിരുന്നു. അതുകൊണ്ട് ഭഗവാൻ തന്റെ ഏറ്റവും വിശ്വസ്ത സുഹൃത്തും ഭക്തനുമായ അർജുനനെ കൊണ്ട് ശിഷ്യപരമ്പര പുനഃസ്ഥാപിക്കേണ്ടി വന്നു. ഭഗവാൻ അർജുനോട് ഭഗവത്ഗീത 4:3 തന്റെ ഭക്തനും സ്നേഹിതനുമായതുകൊണ്ട് മാത്രമാണ് ഭഗവത്ഗീത തത്വങ്ങൾ അർജുനന് ഗ്രഹിക്കാൻ കഴിഞ്ഞതെന്ന് വളരെ വ്യക്തമായി പറയുന്നു. മറ്റൊരു വിധം പറഞ്ഞാൽ ഭഗവാന്റെ ഭക്തനും സുഹൃത്തും അല്ലാത്ത ഒരാൾക്കും ഗീത മനസ്സിലാക്കാൻ പറ്റില്ല. അർജുനന്റെ പാത പിന്തുടരുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ ഭഗവത്ഗീത സുഗ്രാഹ്യമാകൂ. ഇന്നത്തെ കാലത്ത് ഭഗവാൻ കൃഷ്ണൻ അർജുനന് നൽകിയ ജ്ഞാനം വേണ്ടത്ര ഗ്രഹിക്കാത്ത ഈ ഉദാത്തമായ സംഭാഷണത്തിന്റെ നിരവധി വിവർത്തകരും വ്യാഖ്യാതാക്കളുമുണ്ട്. അത്തരം വ്യാഖ്യാതാക്കൾ ഭഗവത്ഗീതയിലെ ശ്ലോകങ്ങൾ യഥേഷ്ടം വിവരിക്കുകയും ഗീതയുടെ പേരിൽ സകലവിധ അസംബന്ധങ്ങളും ഉന്നയിക്കുകയും ചെയ്യുന്നു. അത്തരം വ്യാഖ്യാതാക്കൾ ശ്രീകൃഷ്ണനിലോ അവിടുത്തെ അനശ്വര ധാമത്തിലോ വിശ്വസിക്കുന്നില്ല. അവർക്ക് ഭഗവത്ഗീത പിന്നെ എങ്ങനെ വിവരിക്കാൻ കഴിയും? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ അതാണ് ഇന്ന് ഒരുപാട് മൂഢരായിട്ടുള്ളവർ അവരുടെ ജ്ഞാനത്തിൽ അഹങ്കരിച്ച് അവർ സ്വന്തമായിട്ട് ആത്മീയ കാര്യങ്ങള് വിവർത്തനം ചെയ്യും, അല്ലെ? ഇപ്പൊ ഇന്നത്തെ മോഡേൺ ഗുരുക്കന്മാരായിട്ട് പലരും ഉണ്ട്. അവർ പറയും ഇന്ന ക്രിയ ചെയ്യൂ, ഇങ്ങനെ യോഗ പോസ്റ്റർ ഇതൊക്കെ ചെയ്യൂ, എന്നിട്ട് അവരൊരു മന്ത്രമൊക്കെ പറഞ്ഞിട്ട് ഇത് ചെയ്താൽ മതി, നിങ്ങൾക്ക് നിങ്ങളുടെ ലക്ഷ്യത്തിൽ എത്താൻ മതി. അപ്പൊ അവരെല്ലാം സ്വയം ഇന്റർപ്രറ്റ് ചെയ്യുന്നതാണ്, സ്വയം വ്യാഖ്യാനിക്കുന്നതാണ്. അപ്പൊ ഈ വ്യാഖ്യാനങ്ങളാണ് ഭഗവത്ഗീതയിലും ഒരുപാട് വ്യാഖ്യാനങ്ങളുള്ള ഭഗവത്ഗീതയുണ്ട്. പക്ഷെ യഥാർത്ഥത്തിൽ ഭഗവാൻ എന്താണ് കൃഷ്ണൻ എന്താണ് അർജുനനോട് ഉപദേശിച്ചതെന്നുള്ളത് അത് ആർക്കേ അറിയാൻ സാധിക്കുള്ളൂ. ആ പരമ്പരയിലൂടെ വന്ന ഭക്തന്മാർക്ക് മാത്രമേ അത് മനസ്സിലാവുകയുള്ളൂ. അല്ലാത്തവർക്ക് അതിനെക്കുറിച്ച് ഒന്നും എക്സ്പ്ലെയിൻ ചെയ്യാൻ സാധിക്കില്ല. അപ്പം നമ്മുടെ ഹരേ കൃഷ്ണ മഹാമന്ത്രമാണ് നമ്മൾ ചൊല്ലേണ്ട മന്ത്രം, ഈ കലിയുഗത്തിലെ മന്ത്രം. അത് ശാസ്ത്രങ്ങളിൽ പറയുന്നതാണ്. ആരെങ്കിലും കെട്ടിച്ചമച്ചുണ്ടാക്കിയ മന്ത്രമല്ല, ശാസ്ത്രപ്രകാരം ഉള്ള ആ പരമ്പരയിലൂടെ വന്ന മന്ത്രമാണ്. അപ്പൊ അതൊരിക്കലും കപടമാകില്ല. അപ്പൊ അത് മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ ആ പരമ്പര മനസ്സിലാക്കണം. ആരാണ് ഗുരു എന്ന് അന്വേഷിച്ച് മനസ്സിലാക്കി കണ്ടെത്തണം. ആരെങ്കിലും കുറെ അല്ലെ, ഇന്നത്തെ കാലത്ത് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞു ഭയങ്കര കോംപ്ലക്സ് ആയിട്ട് നമുക്ക് മനസ്സിലാകാത്ത രീതിയിൽ എന്തെങ്കിലും പറഞ്ഞാൽ ഉടനെ അവര് വലിയ മനുഷ്യനാണ്, വലിയ ജ്ഞാനിയാണെന്നും പറഞ്ഞ് അവരെ ഫോളോവേഴ്സ് ആവും. അല്ലെ ഒരുപാട് ഫേമസ് ആയിട്ടുള്ളവരോ എന്തെങ്കിലും ചെറിയ മാജിക് ഒക്കെ കാണിക്കുമ്പോൾ അവരുടെ ഫോളോവേഴ്സ് ആവും. നമ്മളപ്പോ ഗുരുവിനെ സെലക്ട് ചെയ്യുമ്പോൾ കറക്റ്റ് ആയിട്ട് ആ പരമ്പര നോക്കി അദ്ദേഹം ആ യമനിയമങ്ങളൊക്കെ പാലിക്കുന്ന ശാസ്ത്രങ്ങൾ പ്രകാരം ജീവിക്കുന്ന വ്യക്തിയാണോ എന്ന് നോക്കി വേണം ആ ഗുരുവിനെ നമ്മൾ സ്വീകരിക്കാം. കാരണം അങ്ങനെയുള്ളവർക്ക് മാത്രമേ ഭഗവാനെ ആ തത്വം മനസ്സിലാക്കി നമ്മളെ ലക്ഷ്യത്തിലേക്ക് എത്തിക്കാൻ സാധിക്കുള്ളൂ.
എല്ലാ റോഡുകളും റോമിലേക്ക് നയിക്കുന്നില്ല. എല്ലാ പാതകളും ഒരേ പരമോന്നത ലക്ഷ്യത്തിലേക്ക് നയിക്കുമെന്ന സത്യസന്ധമായ ആത്മീയ ഗുരുവിന് പറയാൻ കഴിയില്ല. ഒരു വ്യക്തിക്ക് ആ ലക്ഷ്യസ്ഥാനത്തേക്ക് ഒരു ടിക്കറ്റ് വാങ്ങിയാലേ തന്റെ ലക്ഷ്യസ്ഥാനത്ത് എത്താൻ കഴിയുമെന്ന് ഏതൊരു സാധാരണക്കാരനും മനസ്സിലാക്കാൻ കഴിയും. കൊൽക്കത്തയിലേക്ക് ടിക്കറ്റ് വാങ്ങിയ ഒരാൾക്ക് ബോംബെയിൽ എത്താൻ കഴിയില്ല. ആരാധന അനുസരിച്ച് വ്യത്യസ്ത ലക്ഷ്യങ്ങളായിരിക്കും ഉണ്ടാവുക. ഭൗതിക ലോകത്തിന്റെ മാറ്റങ്ങളിൽ ഒരിക്കലും അസ്വസ്ഥനാകാത്ത ആചാര്യനിൽ നിന്ന് ഒരാൾ കേൾക്കുന്നില്ലെങ്കിൽ ഒരാൾക്ക് അതീന്ദ്രിയമായ അറിവിന്റെ താക്കോൽ ഉണ്ടായിരിക്കില്ല. വേദസാഹിത്യത്തിൽ പരാമർശിക്കാത്തതൊന്നും ആചാര്യന്മാർ ഒരിക്കലും അവതരിപ്പിക്കില്ല. അപ്പൊ ആചാര്യന്മാർ എന്ത് പറഞ്ഞാലും അത് ശാസ്ത്രങ്ങളിൽ പറയുന്ന കാര്യങ്ങളായിരിക്കും. അപ്പോ കാലം മാറുന്ന അനുസരിച്ച് മെസ്സേജ് മാറുക അങ്ങനെയില്ല. ആചാര്യൻ ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ ചെയ്യാൻ പറ്റുന്നെങ്കിൽ അതൊരു ആചാര്യന് മാത്രമേ സാധിക്കൂ. അല്ലാതെ പിന്നീട് വരുന്ന എല്ലാ ശിഷ്യന്മാർക്കും മാറ്റങ്ങൾ വരുത്താൻ സാധിക്കില്ല. അത്രയും ഉയർന്ന വ്യക്തികൾക്ക് മാത്രമേ കാലത്തിനൊത്തുള്ള ചെറിയ വ്യത്യാസം, എന്നാൽ തത്വത്തിൽ മാറ്റമില്ലാതെ പ്രാക്ടിക്കലായിട്ട് ചെറിയ കാര്യങ്ങളൊക്കെ മാറ്റാം. അപ്പൊ അല്ലെ, ശ്രീല പ്രഭുപാദരുടെ ഗുരു 64 മാലയാണ് ചൊല്ലാൻ പറഞ്ഞത്. പക്ഷെ 16 മാലയിലേക്ക് പ്രഭുപാദർക്ക് അത് മാറ്റാൻ സാധിക്കും. അദ്ദേഹം ആചാര്യനാണ്. അപ്പൊ അദ്ദേഹം ഇന്നത്തെ കാലവും അല്ലെ, ടൈം, പ്ലേസ്, സർക്കംസ്റ്റാൻസ്, ആ സമയവും കാലവും ഒക്കെ മനസ്സിലാക്കി, ആളുകളുടെ ആ സ്ഥിതിയൊക്കെ മനസ്സിലാക്കി അദ്ദേഹം അത് 16 ആക്കി ചുരുക്കി. പക്ഷെ അദ്ദേഹം പറഞ്ഞ 16-ൽ നിന്ന് പിന്നെ ഒരു മാറ്റം ചെയ്യാൻ ആചാര്യന്മാർക്ക് വേറെ ആർക്കും സാധിക്കില്ല. അപ്പൊ ഭൗതിക ലോകത്തുള്ള മാറ്റങ്ങൾ അനുസരിച്ച് ആചാര്യന്മാർ ഒരിക്കലും അസ്വസ്ഥനാകില്ല. അസ്വസ്ഥനാകുന്ന ഒരാളിൽ നിന്ന് നമ്മൾ കേൾക്കുകയാണെങ്കിൽ നമുക്ക് ഒരിക്കലും ശരിയായിട്ടുള്ള ലക്ഷ്യത്തിൽ എത്താൻ സാധിക്കില്ല. അതീന്ദ്രിയമായ അറിവ് നമുക്ക് ലഭിക്കുകയില്ല. അപ്പൊ വേദങ്ങൾ എന്തു പറയുന്നോ അതായിരിക്കും ആചാര്യന്മാര് പറയാം. അപ്പൊ കറക്റ്റ് സോഴ്സ്, ആ ആധികാരികമായിട്ടുള്ള പരമ്പരയിലൂടെ വേണം നമ്മൾ ശ്രവണം ചെയ്യാൻ. ആരിൽ നിന്ന് ശ്രവിക്കുന്നു എന്നുള്ളതും പ്രധാനമാണ്. അടുത്ത പാരഗ്രാഫ് ഒന്ന് വായിക്കാമോ? ഹരേ കൃഷ്ണ മാതാജി, വായിച്ചോട്ടെ. വായിച്ചോ. ഇന്നത്തെ കാലത്ത് ഭഗവാൻ കൃഷ്ണൻ അർജുനന് നൽകിയ ജ്ഞാനം വേണ്ടത്ര ഗ്രഹിക്കാത്തവരായി ഈ ഉദാത്തമായ സംഭാഷണത്തിന്റെ നിരവധി വിവർത്തകരും വ്യാഖ്യാതാക്കളുമുണ്ട്. അത്തരം വ്യാഖ്യാതാക്കൾ ഭഗവത്ഗീതയിലെ ശ്ലോകങ്ങൾ യഥേഷ്ടം വിവരിക്കുകയും ഗീതയുടെ പേരിൽ സകലവിധ അസംബന്ധങ്ങളും ഉന്നയിക്കുകയും ചെയ്യുന്നു. അത്തരം വ്യാഖ്യാതാക്കൾ ശ്രീകൃഷ്ണനിലോ അവിടുത്തെ അനശ്വര ധാമത്തിലോ വിശ്വസിക്കുന്നില്ല. അവർക്ക് ഭഗവത്ഗീത പിന്നെ എങ്ങനെ വിവരിക്കാൻ കഴിയും? ഹരേ കൃഷ്ണ മാതാജി. അടുത്തത് വായിച്ചോളാം മാതാജി. അത് പ്രഭു മറ്റേന്റെ കൂടെ വായിച്ചായിരുന്നു കേട്ടോ. അടുത്ത മാതാജി, അത് എന്റെ ഇതിലങ്ങനെ ഉള്ളത് കേട്ടോ. ഒറ്റ പാരഗ്രാഫ് ആയിട്ടായിരുന്നു അല്ലേ? ചെയ്തു പോയതാണ്. ഓക്കെ, മനസ്സിലായി. ഹരേ കൃഷ്ണ. ബുദ്ധിശൂന്യരായവർ മാത്രമാണ് ക്ഷണികങ്ങളായ നേട്ടങ്ങൾക്ക് വേണ്ടി ദേവന്മാരെ ആരാധിക്കുന്നതെന്ന് ഭഗവത്ഗീത 7:7 വ്യക്തമായി പറയുന്നു. അവസാനമായി മറ്റെല്ലാ ആരാധനാ രീതികളും ഉപേക്ഷിച്ച് അദ്ദേഹത്തെ മാത്രം ശരണം പ്രാപിക്കാൻ കൃഷ്ണൻ ഉപദേശിക്കുന്നു. ഭഗവത്ഗീത 18:66. എല്ലാ പാപ പ്രതികരണങ്ങളിൽ നിന്നും മോചിതരായവർക്ക് മാത്രമേ പരമപുരുഷനിൽ ഇത്തരം അചഞ്ചല വിശ്വാസം ഉണ്ടാവുകയുള്ളൂ. മറ്റുള്ളവർ താൽക്കാലികമായ ആരാധനകളിലൂടെ ഭൗതിക വിധാനത്തിൽ തന്നെ ചുറ്റിപ്പറ്റി നിൽക്കുന്നു. എല്ലാ പാതകളും ഒരേ ലക്ഷ്യത്തിൽ എത്തിക്കുമെന്ന തെറ്റായ ധാരണയാൽ ഇവർ യഥാർത്ഥ പാതയിൽ നിന്നും വഴിതെറ്റിക്കപ്പെടുന്നു. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓക്കെ മാതാജി. അപ്പൊ ഭഗവത്ഗീതയിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഒരേ ഒരു ദൈവം, ഒരു ദൈവത്തെ പറയുന്നുണ്ട് ഭഗവത്ഗീതയില്. പക്ഷെ ഈ വേദശാസ്ത്രങ്ങളില് ഒരുപാട് ദേവീദേവന്മാരെ കുറിച്ച് പറയുന്നുണ്ട്. അതുകൊണ്ടാണ് ആൾക്കാരെല്ലാം കൺഫ്യൂസ്ഡ് ആകുന്നത് അല്ലെ? ഇപ്പം ക്രിസ്ത്യൻസ് പറയുമ്പോൾ അവർക്കൊരു ദൈവമേ ഉള്ളൂ, മുസ്ലിംസ് പറയുമ്പോൾ അവർക്ക് അള്ളയാണ് എല്ലാം, ഹിന്ദുസ് പറയുമ്പോൾ 33 ദേവീദേവന്മാർ. അപ്പൊ ഈ വേദങ്ങൾ ഇത് പറഞ്ഞപ്പോഴത്തേക്കും ആളുകൾക്കെല്ലാം കൺഫ്യൂഷനായി. പക്ഷെ ഭഗവത്ഗീതയില് വ്യക്തമായിട്ട് പറയുന്നു, എല്ലാ കാരണങ്ങൾക്കും കാരണഭൂതനായിട്ടുള്ള ഭഗവാൻ കൃഷ്ണൻ തന്നെയാണ് എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഭഗവാൻ ആ വ്യത്യാസം പറയുന്നു. ആരൊക്കെയാണ് ജീവാത്മാവ്, ദേവന്മാർ ആരാണ്, അല്ലെ? അപ്പൊ അതെല്ലാം വ്യക്തമായി ഭഗവത്ഗീത പറയുന്നുണ്ട്. പക്ഷെ പല ആൾക്കാർ അതിന് കമന്ററി കൊടുക്കുകയും അതിന് വ്യാഖ്യാനങ്ങളും കൊടുക്കുമ്പോ
ശരിക്കും ഭഗവത്ഗീത പറഞ്ഞ സന്ദേശം ആൾക്കാരിൽ എത്തിയില്ല. അതുകൊണ്ട് ആൾക്കാരെല്ലാം കൺഫ്യൂസ്ഡ് ആയി. പ്രഭുപാദർ ഭഗവത്ഗീത ട്രാൻസ്ലേഷൻ എഴുതുന്നതിന് മുമ്പ് എത്ര ഭഗവത്ഗീത ഉണ്ടായിരുന്നു. പലരും ട്രാൻസ്ലേറ്റ് ചെയ്ത് എഴുതി. പക്ഷെ അവിടെ ആരും തന്നെ ഭഗവാൻ കൃഷ്ണനാണ് പരമദിവ്യോത്തമ പുരുഷൻ എന്ന് പറഞ്ഞിട്ടില്ല. അവരും പല ഇന്റർപ്രിട്ടേഷൻ കൊടുത്ത് ആൾക്കാരെല്ലാം ആകെ കൺഫ്യൂഷനിലായിരുന്നു. അപ്പൊ ആ പരമ്പരയിലൂടെ നമ്മൾ ഭഗവത്ഗീത മനസ്സിലാക്കിയപ്പോ, ആ ധീരനിൽ നിന്ന് കേട്ടപ്പോഴാണ് നമുക്ക് മനസ്സിലായത് ആരാണ് പരമപുരുഷൻ എന്ന്, അല്ലെ? അപ്പൊ നമ്മൾ എപ്പോഴും ആ ശ്രവണം ധീരനിൽ കൂടെ നമ്മൾ കേൾക്കുക. അപ്പൊ ആ എല്ലാ കാരണങ്ങളുടെയും കാരണം കൃഷ്ണനാണെന്നാണ് വേദസാഹിത്യം സ്ഥിരീകരിച്ചിരിക്കുന്നത്. പ്രഭുപാദർ ഒരു വ്യവസ്ഥാപിതമായ രീതിയിലാണ് വേദങ്ങൾ, ഉപനിഷത്തുകൾ, ഇതിഹാസങ്ങൾ, ബ്രഹ്മസംഹിത ഇത് സ്വന്തമായ ഒരു വിഭാഗമാണ്. ഭഗവാൻ ചൈതന്യ ഇത് കണ്ടെത്തി. അപ്പൊ ഇതില് നമ്മൾ ആ പരമ്പര, ഏവം പരമ്പര, അത് വളരെ പ്രധാനമാണ്. അപ്പൊ പണ്ടൊക്കെ എന്ന് പറഞ്ഞാല് പണ്ടത്തൊക്കെ എഴുതാനായിട്ട് ബുക്കും പേനയൊന്നും ഇല്ലല്ലേ. അവര് ഈ താളിയോലകളിലൊക്കെയാണ് എഴുതിക്കൊണ്ടിരുന്നത്. 200 വർഷങ്ങൾക്ക് മുമ്പ് വരെ ഹാൻഡ് റിട്ടൺ ഒന്നും ഉണ്ടായിരുന്നില്ല. അത് ഒരു കോപ്പിയൊക്കെ ഉണ്ടാവത്തുള്ളൂ. അപ്പൊ അങ്ങനെ നിന്നാണ്. അപ്പൊ അങ്ങനെ അതിലൊക്കെ ഉള്ളത് നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ആ പരമ്പര ഉണ്ടെങ്കിലേ നമുക്കത് മനസ്സിലാവും. ഇപ്പൊ ഒരുപാട് ബുക്കുകളുണ്ട്, നമുക്ക് ഓൺലൈനായിട്ടെല്ലാം അവൈലബിൾ ആണ്, സോഫ്റ്റ് കോപ്പീസ് ഉണ്ട്. അപ്പൊ ആ ഭഗവത്ഗീത കൃഷ്ണൻ പറഞ്ഞത് അതുപോലെ അറിയണമെങ്കിൽ, അത്രയും വർഷങ്ങൾക്ക് മുമ്പുള്ളത് അതുപോലെ അറിയണമെങ്കിൽ പരമ്പര ആ പരമ്പരയാണ് ആ സന്ദേശത്തെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നത്, അതിനെ പ്രിസർവ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതിലൊരു മായം ചേർക്കാതെ നമുക്ക് അതുപോലെ ആ പണ്ട് കാലങ്ങളിലുള്ളത്, ബുക്കും പേനയും പോലും ഇല്ലാത്ത കാലങ്ങളിലുള്ള സന്ദേശം അതുപോലെ നമുക്ക് കൈമാറി കിട്ടുക, അതിനകത്ത് മായം ചേർക്കാതെ. അത് ആ പരമ്പരയിലുള്ള ഗുരുക്കന്മാരിൽ കൂടെ നമുക്ക് കിട്ടുകയുള്ളൂ. ആ ഗുരു ആ സത്യത്തെ മലിനമാക്കാതെ പ്രൊട്ടക്റ്റ് ചെയ്ത് തൻ്റെ ശിഷ്യനിലേക്ക് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അത് ഹാൻഡ് ഓവർ ചെയ്ത് അടുത്തടുത്ത പരമ്പരയിലൂടെ അടുത്തടുത്ത ആളിലേക്ക് പരമപുരുഷനെ കുറിച്ച് ഉള്ള ആ പരമസത്യം പറഞ്ഞു കൊടുക്കുകയാണ്. ഇനി നമുക്ക് അടുത്ത പാരഗ്രാഫ് വായിക്കാം. ഹരേ കൃഷ്ണ. മാതാജി വായിക്കട്ടെ. രാജശ്രീ മതി. ഈ മന്ത്രത്തിൽ സംഭവാത് പരമോന്നത കാരണത്തെ ആരാധിക്കുന്നതിനാൽ എന്ന പദം ശ്രദ്ധേയമാണ്. ഭഗവാൻ ശ്രീകൃഷ്ണനാണ് ആദിമനായ പരമദിവ്യോത്തമ പുരുഷൻ. ഈ കാണപ്പെടുന്നതെല്ലാം അദ്ദേഹത്തിൽ നിന്നും ആവിർഭവിച്ചതാണ് എന്ന് ഭഗവത്ഗീതയിൽ കൃഷ്ണൻ പറയുന്നു. അഹം സർവസ്യ പ്രഭവോ മത്തഃ സർവം പ്രവർത്തതേ ഇതി മത്വാ ഭജന്തേ മാം ഭൂതാ ഭാവാ സമന്വിതാഃ. ഭൗതിക ആധ്യാത്മിക ലോകങ്ങളുടെ ഉറവിടം ഞാനാണ്. എല്ലാം എന്നിൽ നിന്നാണ് ഉണ്ടായത്. ഇത് പൂർണ്ണമായി അറിയുന്ന ബുദ്ധിമാന്മാർ എന്റെ സേവനത്തിൽ ഏർപ്പെടുകയും എന്നെ ഉള്ളടിഞ്ഞ് ആരാധിക്കുകയും ചെയ്യും. ബ്രഹ്മാവ്, വിഷ്ണു, ശിവൻ എന്നിവരുടെയും സർവ്വതിന്റെയും സ്രഷ്ടാവ് താനാണെന്ന് അഹം സർവസ്യ പ്രഭവ എന്ന പദം സൂചിപ്പിക്കുന്നു. ഭൗതിക ലോകത്തിലെ ഈ 3 പ്രധാന ദേവതകൾ പ്രഭുവിനാൽ സൃഷ്ടിക്കപ്പെട്ടതിനാൽ ഭഗവാൻ തന്നെയാണ് ഭൗതികവും ആത്മീയവുമായ ലോകങ്ങളിൽ ഉള്ളവയെ മുഴുവൻ സൃഷ്ടിച്ചത്. ബ്രഹ്മാവിന്റെ സൃഷ്ടിക്ക് മുമ്പ് ഉണ്ടായിരുന്നതും ബ്രഹ്മാവിനെ വൈദിക വിജ്ഞാനം ഉപദേശിച്ചതും ഭഗവാൻ ശ്രീകൃഷ്ണനാണെന്നും അഥർവവേദത്തിലെ ഗോപാലതാപഞ്ചമത്തിൽ 1:24 പറയുന്നു. നാരായണോപനിഷത്ത് പറയുന്നു, പരമപുരുഷനായ നാരായണൻ ജീവജാലങ്ങളെ സൃഷ്ടിക്കാൻ ഇച്ഛിച്ചു. അങ്ങനെ നാരായണനിൽ നിന്നും ബ്രഹ്മാവ് ജാതനായി. നാരായണൻ പ്രജാപതികളെയെല്ലാം സൃഷ്ടിച്ചു. അവിടുന്ന് തന്നെ ഇന്ദ്രനെയും അഷ്ടവസുക്കളെയും സൃഷ്ടിച്ചു. 11 രുദ്രന്മാരെയും 12 ആദിത്യന്മാരെയും സൃഷ്ടിച്ചതും നാരായണൻ തന്നെ. ശ്രീകൃഷ്ണന്റെ രൂപവിസ്തരണമായതുകൊണ്ട് നാരായണനും കൃഷ്ണനും ഒന്നു തന്നെ. ദേവകീപുത്രനായ ശ്രീകൃഷ്ണനാണ് പരമദിവ്യോത്തമ പുരുഷനെന്നും ഇതേ ഉപനിഷത്ത് 4 പ്രസ്താവിക്കുന്നു. സാകാര സമ്പ്രദായത്തിൽ വരുന്നില്ലെങ്കിലും ശ്രീപാദ ശങ്കരാചാര്യരും ഈ വസ്തുത സ്ഥിരീകരിക്കുന്നു. ബ്രഹ്മാവോ ശിവനോ അഗ്നിയോ ജലമോ നക്ഷത്രങ്ങളോ സൂര്യനോ ചന്ദ്രനോ ഇല്ലാത്ത സൃഷ്ടിയുടെ ആരംഭത്തിൽ നാരായണൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂവെന്ന് അഥർവവേദം പറയുന്നു.
പ്രഭു ഏകനായി നിൽക്കുന്നില്ല, എന്നാൽ സ്വന്തം ഇച്ഛയ്ക്കനുസരിച്ച് സൃഷ്ടി നടത്തുന്നു. മോക്ഷധർമ്മത്തിൽ കൃഷ്ണൻ സ്വയം ഇത് വിവരിക്കുന്നുണ്ട്. ഞാൻ പ്രജാപതികളെയും രുദ്രന്മാരെയും സൃഷ്ടിച്ചു. എന്റെ മായാശക്തിയിൽ മോഹിതരാകയാൽ ഞാനാണ് അവരുടെ സൃഷ്ടാവെന്ന് അവർക്കറിയില്ല. വരാഹപുരാണവും ഇക്കാര്യം പറയുന്നുണ്ട്. നാരായണനാണ് പരമദിവ്യോത്തമ പുരുഷൻ എന്ന്. അദ്ദേഹത്തിൽ നിന്ന് നാൻമുഖനായ ബ്രഹ്മാവും ബ്രഹ്മാവിൽ നിന്ന് രുദ്രനും ജനിച്ച് സർവജ്ഞരായി തീർന്നു. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. അപ്പൊ ഇത്രയും പറയുന്നത് പല പല വേദശാസ്ത്രങ്ങളിൽ നിന്നുള്ള പ്രൂഫ് പറയാണ് ശ്രീല പ്രഭുപാദർ. ഇവിടെ പല വേദങ്ങളിലും ഇത് എവിടൊക്കെയാണ് ഭഗവാൻ പരമപുരുഷനാന്ന് പറഞ്ഞിട്ടുള്ളത്. എവിടാണ് ഭഗവത്ഗീതയിലെ ശ്ലോകം പറയുന്നുണ്ട്. പിന്നെ മോക്ഷധർമ്മ, വരാഹപുരാണ, ബ്രഹ്മസംഹിത, അഥർവ ഉപനിഷത്തുകൾ, അങ്ങനെ അഥർവവേദ, ഒരുപാട് റെഫറൻസ് ഇവിടെ പറയാണ്. നാരായണ ഉപനിഷത്ത്, ഓരോ റെഫറൻസ് വെച്ച് പറഞ്ഞ് ഇവിടെ എല്ലാം എന്താണ്, ഇത്രയും ശാസ്ത്രങ്ങൾ, ഈ പറയുന്ന എല്ലാ ശാസ്ത്രങ്ങളിലും പറയുന്നുണ്ട് സർവ കാരണങ്ങൾക്കും കാരണഭൂതനായിട്ടുള്ളത് ഭഗവാൻ കൃഷ്ണൻ തന്നെയാണ്. പക്ഷെ മൂഢന്മാർക്ക് അത് മനസ്സിലാകുന്നില്ല. കാരണം എന്താണ്, മൂഢന്മാർക്ക് കിട്ടുന്ന ജ്ഞാനം പരമ്പരയിലൂടെ കിട്ടാത്തത് കൊണ്ടാണ് അവർക്ക് ശാസ്ത്രങ്ങൾ ഇത് പറഞ്ഞിട്ടുണ്ടെന്ന് മനസ്സിലാവാത്തത്. അവർക്ക് ആ കറക്റ്റ് ആചാര്യനെ കിട്ടുന്നില്ല. അവര് സ്വയം ഓരോന്ന് കെട്ടിച്ചമച്ച് വ്യാഖ്യാനങ്ങൾ കൊടുത്ത് അവരുടെ മാനസിക ഊഹാപോഹത്തിലുള്ളതെല്ലാം എഴുതി അതിനെ സ്വീകരിക്കുകയാണ്. അപ്പൊ പൂർണ്ണജ്ഞാനം കിട്ടാത്തത് കൊണ്ട് മൂഢന്മാർക്ക് പരമപുരുഷനെ മനസ്സിലാകാതെ അവർ അദ്ദേഹത്തെ നിന്ദിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അർജുനൻ കേട്ടത് എങ്ങനെയാണ്? അർജുനൻ ഭഗവാനിൽ നിന്ന് നേരിട്ട് കേട്ടു, ഭഗവത്ഗീത ഉപദേശം കേട്ടു. അപ്പൊ അതുപോലെ കേട്ടാൽ മാത്രമേ, നേരിട്ട് അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പരമ്പരയിലൂടെ വരുന്ന ധീരനിൽ നിന്ന് കേട്ടാലേ പരമസത്യം നമുക്ക് മനസ്സിലാവുകയുള്ളൂ. അടുത്ത പാരഗ്രാഫ് ഒന്ന് വായിക്കാവോ? അടുത്ത ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. വായിച്ചോളൂ മാതാജി. അങ്ങനെ എല്ലാ വൈദിക സാഹിത്യവും നാരായണൻ അഥവാ കൃഷ്ണൻ തന്നെയാണ് സർവ കാരണങ്ങൾക്കും കാരണഭൂതനെന്ന് ഉറപ്പിച്ചിരിക്കുന്നു. എല്ലാ കാരണങ്ങൾക്കും ആദികാരണനും ആനന്ദദായകനുമായ ഗോവിന്ദൻ അഥവാ കൃഷ്ണനാണ് പരമദിവ്യോത്തമ പുരുഷൻ എന്ന് ബ്രഹ്മസംഹിത 5:1 പറയുന്നു. യഥാർത്ഥ വിദ്വാനായ ഒരാൾ മഹാജ്ഞാനികളും വേദങ്ങളും നൽകുന്ന തെളിവുകളിൽ നിന്ന് ഇത് ഗ്രഹിച്ച് ശ്രീകൃഷ്ണനെ സർവസ്വമായി ആരാധിക്കുന്നു. ഇപ്രകാരം കൃഷ്ണനെ മാത്രം ആരാധിക്കുന്നതിൽ ഉറച്ചു നിൽക്കുന്നവരെ ബുധ എന്ന് വിളിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ബുധ എന്ന് പറയുന്നത് പരമപുരുഷനെ സ്വീകരിച്ച്, ഈ ശാസ്ത്രങ്ങളിലെല്ലാം റെഫറൻസ് ഉണ്ടെന്ന് പറയുമ്പോൾ ബുദ്ധിയുള്ളവൻ അത് സ്വീകരിക്കും, ഇത് സത്യമാണെന്ന് മനസ്സിലാക്കി അത് സ്വീകരിച്ച് അത് ഫോളോ ചെയ്യും, പരമപുരുഷനെ ആരാധിക്കും. മൂഢന്മാര് അല്പജ്ഞാനം കൊണ്ട് യഥാർത്ഥ ശരിക്കുള്ള ജ്ഞാനം കിട്ടാത്തത് കൊണ്ട് ഭഗവാനെ നിരാകരിക്കുകയാണ് ചെയ്യുന്നത്. അടുത്ത പാരഗ്രാഫ് മൂഢന്മാരെ കുറിച്ച് പറയുന്നു. സ്വസ്ഥചിത്തരായ ആചാര്യനിൽ നിന്ന് വിശ്വാസത്തോടും സ്നേഹത്തോടും കൂടി ശ്രവണം ചെയ്യുമ്പോൾ മാത്രമാണ് ഈ ബോധം മനസ്സിലുറക്കുന്നത്. ഭഗവാൻ കൃഷ്ണനിൽ വിശ്വാസവും സ്നേഹവും ഇല്ലാത്ത ഒരാൾക്ക് ഈ ലളിതമായ സത്യം ബോധ്യപ്പെടാൻ വിഷമം തന്നെ. വിശ്വാസികളല്ലാത്തവരെ മൂഢന്മാർ എന്ന് ഭഗവത്ഗീത 9 പദങ്ങളിൽ എഴുതിയിരിക്കുന്നു. മൂഢന്മാർ പരമപുരുഷനെ നിന്ദിക്കുന്നു. കാരണം അവർക്ക് ആചാര്യന്മാരിൽ നിന്നുള്ള പൂർണ്ണമായ ജ്ഞാനം ലഭിച്ചിട്ടില്ല. ഭൗതിക ശക്തിയുടെ നീർച്ചുഴിയിൽപ്പെട്ട് ഉഴലുന്ന ഒരാൾക്ക് ആചാര്യനായി തീരാനുള്ള യോഗ്യതയില്ല. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ മൂഢന്മാരെ കുറിച്ച് പറയാണ് അല്ലെ, അവര് പരമപുരുഷനെ നിരാകരിക്കുന്നു. കാരണം അവർക്ക് പൂർണ്ണജ്ഞാനം കിട്ടിയിട്ടില്ല, പരമ്പരയിലൂടെ വന്നിട്ടില്ല. അങ്ങനെയുള്ളവർ ഭൗതിക ലോകത്തിന്റെ ആ ഒരു കെണിയിൽ പെട്ട് വീഴുകയാണ്. ഇനി അടുത്ത പാരഗ്രാഫില് അർജുനനും ഇതുപോലായിരുന്നു അല്ലെ, അതാരെങ്കിലും വായിക്കാമോ അടുത്ത പാരഗ്രാഫ്? ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഭഗവത്ഗീത ശ്രവിക്കുന്നതിനു മുൻപ് അർജുനൻ ഭൗതിക നീർച്ചുഴിയിൽപ്പെട്ട് കുടുംബം, സമൂഹം, വർഗം എന്നിവയോടുള്ള അടുപ്പത്താൽ അസ്വസ്ഥനായിരുന്നു. അങ്ങനെ അർജുനൻ ഒരു മനുഷ്യസ്നേഹി, അഹിംസാവാദിയാകാൻ ആഗ്രഹിച്ചു. എങ്കിലും പുരുഷനിൽ നിന്ന് വൈദിക വിജ്ഞാനമായ ഭഗവത്ഗീത ശ്രവിച്ച്
ബുധനായി തീർന്നപ്പോൾ സ്വന്തം തീരുമാനം മാറ്റുകയും കുരുക്ഷേത്ര യുദ്ധം സജ്ജീകരിച്ച കൃഷ്ണന്റെ ആരാധകനായി തീരുകയും ചെയ്തു. ബന്ധുക്കളെ വിളിക്കപ്പെടുന്നവരുമായി യുദ്ധം ചെയ്താണ് അർജുനൻ ഭഗവാനെ ആരാധിച്ചത്. ശ്രീമദ് ഭാഗവതത്തിലും ഭഗവത്ഗീതയിലും കൃഷ്ണശാസ്ത്രത്തിന്റെ സങ്കീർണതകളെക്കുറിച്ച് വിവരിച്ചിരിക്കുന്നു. അർജുനൻ നേടിയതുപോലുള്ള വിജയം കൈവരിക്കണമെങ്കിൽ യഥാർത്ഥ കൃഷ്ണനെ തന്നെ ആരാധിക്കണം. അല്ലാതെ കൃഷ്ണശാസ്ത്ര സങ്കീർണതകളെക്കുറിച്ച് അറിയാത്തവരായ മൂഢന്മാർ രൂപകൽപ്പന ചെയ്ത കൃഷ്ണനെയല്ല ആരാധിക്കേണ്ടത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഇതാണ്, വേരില് വെള്ളം ഒഴിക്കുന്നത്. നമ്മൾ ദേവന്മാരെ ആരാധിക്കുന്നുവെങ്കിൽ കൃഷ്ണൻ ഹൃദയപൂർവ്വം സഹായിക്കുന്നു. യഥാർത്ഥത്തിൽ പ്രവർത്തിക്കുന്ന മനുഷ്യരാശിക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങൾ കൃഷ്ണനെ ആരാധിക്കണം. വേരുകൾ നനയ്ക്കുന്നതിന്റെ സാമ്യം ആത്മീയ നേതാക്കന്മാർ ദൈവങ്ങളെയും ദൈവത്തെയും ആരാധിക്കുന്നതിനുള്ള തെറ്റായ ശ്രമങ്ങൾ വേരിന് പകരം ഇലകൾ നനയ്ക്കുന്നത് പോലെയാണ്. എല്ലാ പോഷണത്തിന്റെ അഭാവത്തിൽ ഉണങ്ങിപ്പോകുന്നു. ഒരാൾ കീഴടങ്ങാനും ആരാധിക്കാനും പഠിക്കുമ്പോൾ മാനവികതയ്ക്കുള്ള യഥാർത്ഥ സേവനം ലഭിക്കുന്നു. അപ്പൊ ഇത് അടുത്ത പാരഗ്രാഫിലുണ്ടോ? ഒന്ന് വായിക്കാമോ അടുത്ത പാരഗ്രാഫ്? ഇതുവരെ വായിക്കാത്തവരൊന്ന് വായിക്കണേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വേദാന്ത ഹരേ കൃഷ്ണ. വേദാന്ത സൂത്രപ്രകാരം സംഭൂത എന്നാൽ ജനനത്തിന്റെയും നിലനിൽപ്പിന്റെയും പ്രഭവസ്ഥാനം എന്നതുപോലെ നാശത്തിനു ശേഷവും അവശേഷിക്കുന്ന സംഭരണി ജന്മാദി അസ്യതഃ എന്നാണ് വേദാന്ത സൂത്രത്തിന്റെ സ്വാഭാവിക വ്യാഖ്യാനമായ ശ്രീമദ് ഭാഗവതത്തിന്റെ അതായത് കർത്താവ് തന്നെ പറയുന്നു. എല്ലാ ആവിർഭാവത്തിന്റെയും പ്രഭവസ്ഥാനം ഒരു ജഡവസ്തുവായ ശില പോലെയല്ലെന്നും അഭിജ്ഞ അഥവാ പൂർണ്ണ ബോധമാണെന്നും സ്ഥാപിക്കുന്നു. ഞാൻ ഭൂതം, വർത്തമാനം, ഭാവി എന്നിവയെപ്പറ്റി പൂർണ്ണ ബോധവാനാണെന്നും ബ്രഹ്മാവും ശിവനും ദേവന്മാരും ഉൾപ്പെടെ ആരും എന്നെ പൂർണ്ണമായും അറിയുന്നില്ലെന്നും ഭഗവത്ഗീതയിൽ കൃഷ്ണൻ അരുളി ചെയ്യുന്നു. ഭൗതിക ജീവിതത്തിലെ വേലിയേറ്റങ്ങളിൽ അസ്വസ്ഥരായി കഴിയുന്ന അർത്ഥജ്ഞാനമുള്ള ആത്മീയ നേതാക്കൾക്ക് തീർച്ചയായും ഭഗവാനെ അറിയാൻ കഴിയില്ല. അർത്ഥവിജ്ഞാനരായ ആധ്യാത്മിക ഗുരുനാഥന്മാർ മനുഷ്യ സമൂഹത്തെ ആരാധന വസ്തുവാക്കി മാറ്റി ഒരു അനുരഞ്ജനത്തിന് ശ്രമിക്കുന്നു. ഇത്തരം ആരാധന വാസ്തവികമല്ല. ഇത്തരം ആത്മീയ നേതാക്കളുടെ ഉദ്യമം വൃക്ഷങ്ങളുടെ വേരിൽ ജലസേചനം നടത്തുന്നതിന് പകരം അവയുടെ ഇലകളിലും കാണ്ഡങ്ങളിലും ജലസേചനം നടത്തുന്നത് പോലെയാണ്. സ്വാഭാവികമായ രീതിയിൽ നനയ്ക്കുകയാണത്. എന്നാൽ ഇന്നത്തെ കാലത്ത് സുസ്ഥചിത്തരായ നേതാക്കന്മാർ ഇലകളോടാണ് കൂടുതൽ അടുപ്പം കാണിക്കുന്നത്. ഇലകളിൽ ജലസേചനം നടത്തിയിട്ടും പോഷണക്കുറവ് കാരണം സകലതും ഉണങ്ങി നശിക്കുന്നു. ഹരേ കൃഷ്ണ. മന്ത്രി. ഹരേ കൃഷ്ണ. ആ ശ്ലോകമാണിത്. യഥാ തരുർമൂലനിഷേചനേന തൃപ്യന്തി തസ്കന്ധഭുജോപശാഖ പ്രാണോപഹാര ച യതേന്ദ്രിയാണാം തദൈവ സർവാഹനമച്യുതേജ്യ. അപ്പൊ ഈ ശ്ലോകത്തില് പറയുന്നത് ഒരു വൃക്ഷത്തിന്റെ ചുവട്ടിൽ, ഇത് ഏത് ശ്ലോകാന്ന് വെച്ചാൽ ശ്രീമദ് ഭാഗവതത്തിലെ 4.31.14 നാലാമത്തെ സ്കന്ധം 31:14 ശ്ലോകമാണ്. ഒരു വൃക്ഷത്തിന്റെ ചുവട്ടിൽ വെള്ളം ഒഴിക്കുന്നത് തടി, ശാഖകൾ, ചില്ലകൾ തുടങ്ങി എല്ലാറ്റിന്റെയും ഊർജ്ജസ്വലമാക്കുന്നത് പോലെയും ഉദരത്തിന് ഭക്ഷണം നൽകുന്നത് ശരീരത്തിന്റെ ഇന്ദ്രിയങ്ങളെയും അവയവങ്ങളെയും ഉത്തേജിപ്പിക്കുന്നത് പോലെയും പരമദിവ്യോത്തമ പുരുഷനെ ഭക്തിപൂർവം സേവിച്ചുകൊണ്ട് ആരാധിക്കുന്നത് ആ പരമപുരുഷന്റെ ഭാഗങ്ങളായ ദേവന്മാരെ യാന്ത്രികമായി തൃപ്തിപ്പെടുത്തുന്നു. അപ്പൊ അതാണ് നമ്മള് രണ്ടുദാഹരണം പറയുന്നുണ്ടല്ലേ. ഒരു വൃക്ഷത്തിന്റെ ചുവട്ടിൽ വെള്ളം ഒഴിക്കുമ്പോ അതിന്റെ ശാഖകൾക്കും ചില്ലകൾക്കും എല്ലാം ഗുണം ലഭിക്കുകയാണ്. അതുപോലെ ഉദരത്തിൽ ഭക്ഷണം കൊടുക്കുമ്പോൾ മറ്റവയവങ്ങൾക്ക് ഊർജം ലഭിക്കുന്നു.
അപ്പൊ ഭഗവാൻ പരമപുരുഷനെ ആരാധിച്ചാൽ മറ്റു ദേവീദേവന്മാരെല്ലാരും തൃപ്തിപ്പെടുകയാണ് ചെയ്യുന്നത്. ഭഗവാന്റെ അംശങ്ങളാണ് ഈ പറയുന്ന ദേവീദേവന്മാര്. ഭഗവാന്റെ ആ വിരാട് രൂപത്തിലുള്ള ഭാഗങ്ങളാണ് ഈ ദേവന്മാരെല്ലാരും. അപ്പോ ഭഗവാൻ തൃപ്തിപ്പെട്ടാൽ ദേവന്മാരും തൃപ്തിപ്പെടുകയാണ് ചെയ്യുന്നത്. അതാണ് ആ ഒരു ഭാഗത്തില് പ്രഭുപാദര് കോട്ട് ചെയ്യുന്നത്, ആ ശ്ലോകം. ആ ശ്ലോകമാണ് ഇവിടെ. ഹരേ കൃഷ്ണ. അടുത്ത പാരഗ്രാഫ് ഒന്ന് വായിക്കാമോ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. വായിച്ചോ മാതാജി. മുളയുടെ തുടങ്ങുന്നല്ലേ അല്ലെ? മുളയുടെ ഉത്ഭവസ്ഥാനമായ വേരുകളിൽ ജലസേചനം ചെയ്യാൻ ഈശോപനിഷത്ത് നമ്മെ ഉപദേശിക്കുന്നു. ശാരീരിക സേവനം വഴി മനുഷ്യരാശിയെ ആരാധിക്കുന്നത് ഒരിക്കലും കുറ്റമറ്റതല്ല, ആത്മസേവനത്തെക്കാൾ താണതുമാണ്. കർമ്മ നിയമമനുസരിച്ച് വ്യത്യസ്തതരം ശരീരങ്ങൾ ജനിപ്പിക്കുന്നത് വേരിന് സമമായ ആത്മാവാണ്. വൈദ്യസഹായം, സാമൂഹ്യ സഹായം, വിദ്യാഭ്യാസ സൗകര്യം എന്നീ രീതിയിൽ മനുഷ്യ സേവനം നടത്തുന്ന അതേ അവസരത്തിൽ തന്നെ കശാപ്പുശാലകളിൽ പാവപ്പെട്ട മൃഗങ്ങളുടെ തൊണ്ടയറുക്കുന്നത് ജീവജാലങ്ങൾക്ക് ചെയ്യുന്ന യഥാർത്ഥ സേവനമല്ല. അടുത്ത വായിക്കണം മാതാജി. ഓക്കെ മതി മാതാജി. അപ്പോ ഇവിടെ ഇന്ന് അടുത്ത ഒരു ടോപ്പിക്കിലോട്ടാണ് പ്രഭുപാദർ ഇവിടെ കടക്കുന്നത്. അതായത് മാനവ സേവ, മാധവ സേവ. ഇതിന്റെ എന്താണ് അതിലെ യാഥാർത്ഥ്യം എന്ന് അദ്ദേഹം തുറന്നു പറയാണ്. അപ്പോ ഈ ഒരു സ്ലൈഡിൽ എന്താന്ന് നോക്കാം. ബുധ അബുധ. മുനിമാരും വേദങ്ങളും നൽകിയ തെളിവുകളിൽ നിന്ന് പഠിച്ചവർ ബുധ. അർജുനനെ പോലെ പരമോന്നത വ്യക്തിയിൽ നിന്ന് വൈദിക അറിവ് കേൾക്കുന്ന ആളുകളാണ് ഉത്തമന്മാർ. ഗീത അർജുനൻ കേൾക്കുന്നതിന് മുമ്പ് മനുഷ്യ സ്നേഹിയും സമാധാനവാദിയുമായിരുന്നു. യുദ്ധം ചെയ്ത് ഭഗവാനെ ആരാധിച്ചതിന് ശേഷം അദ്ദേഹം അപ്പൊ ബുധ എന്ന് പറഞ്ഞാൽ യഥാർത്ഥ ബുദ്ധിയുള്ളവർ വേദങ്ങളിൽ പറയുന്ന ഗുരുശിഷ്യ പരമ്പരയിലൂടെ മനസ്സിലാക്കുന്നു. അർജുനൻ എങ്ങനെയാണോ പരമപുരുഷനിൽ നിന്ന് മനസ്സിലാക്കിയത് അതുപോലെ മനസ്സിലാക്കുന്നവരാണ് ബുധ. അപ്പൊ അർജുനൻ ഭഗവാനിൽ നിന്ന് കേൾക്കുന്നതിന് മുമ്പ് ഒരു മനുഷ്യസ്നേഹി സമാധാനവാദിയായിരുന്നു. പിന്നീടാണ് അദ്ദേഹം യുദ്ധം ചെയ്യാൻ തീരുമാനിച്ചത്. ബുദ്ധിയില്ലാത്തവർ, സ്വയം നശിക്കുന്ന ആളുകൾ, അതായത് വ്യക്തിത്വം ഇല്ലാത്തവരാണ് അബുധ. നിങ്ങൾ ആഗ്രഹിക്കുന്ന എന്തും ചെയ്യുക, കഴിയുന്നത്ര പാതകളുണ്ട്, പക്ഷേ വസ്തുത അതല്ല. അപ്പൊ അങ്ങനെ പറയുന്നതാണ് അല്ലെ അബുധ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഉപയോഗിച്ചോ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പാത സ്വീകരിക്കാം, എല്ലാരും ഒരേ സ്ഥലത്തെത്തും എന്ന് പറയുന്നത് ബുദ്ധിയില്ലാത്തവരാണ്. അപ്പൊ ഇനി നമ്മൾ അടുത്തത് കാണുന്നത് പ്രഭുപാദർ ഇവിടെ നമുക്ക് കോട്ട് ചെയ്തിരിക്കുന്നതാണ് മാനവ സേവ, മാധവ സേവ. അപ്പൊ മാനവ സേവ എന്ന് പറയുമ്പോൾ എല്ലാരും എന്താണ് ചാരിറ്റി കൊടുക്കുക അല്ലെ, ഹോസ്റ്റല് പണിയുന്നു, പിന്നെ അനാഥാലയങ്ങള്, വയസ്സായവർക്ക് കിടക്കാനുള്ള സ്ഥലം, അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഒരുപാട് പേർക്ക് ഭക്ഷണം കൊടുക്കുന്നു. അതൊക്കെ മാനവ സേവം എന്ന് പറയും. അങ്ങനെ ആൾക്കാർ പറയില്ലേ, ഈ ക്ഷേത്രങ്ങളൊക്കെ പണിതിട്ട് എന്ത് പ്രയോജനം? ഈ ക്ഷേത്രങ്ങളിലൊക്കെ ഒരുപാട് എത്ര രൂപയാണ് ക്ഷേത്രങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നത്? ഒരുപാട് ആഭരണങ്ങളൊക്കെ. ഈ പ്രതിമയ്ക്ക് എന്തിനാണ് ഇത്ര ആഭരണങ്ങൾ? അതുവല്ലോ ഭഗവാൻ ഇരിക്കുന്ന പ്രതിമ ഉപയോഗിക്കുന്നുണ്ടോ? കൂടാതെ പാൽ അഭിഷേകം ചെയ്ത് ഈ പാല് വല്ല പാവങ്ങൾക്കും കൊടുത്തായിരുന്നെങ്കിൽ എന്ത് പ്രയോജനം ചെയ്തേനെ? ഇങ്ങനെയൊക്കെ പല ചോദ്യങ്ങളും ഇതിനെക്കുറിച്ച് അറിയാത്തവർ പറയാറുണ്ട്. അപ്പൊ ആ ഒരു മാനസികാവസ്ഥ ഉള്ളത് കൊണ്ടാണ് ഇന്ന് പല ക്ഷേത്രങ്ങളിലും കള്ളത്തരം നടക്കുന്നത്. കാരണം ആർക്കും വിശ്വാസമില്ല അല്ലെ, വിഗ്രഹത്തിന് എന്തിനാണ് സ്വർണം? ഇപ്പൊ ഈ സ്വർണ്ണ കൊള്ളയൊക്കെ നടക്കുന്നത് എന്തുകൊണ്ടാണ്? ആർക്കും വിശ്വാസമില്ല, യഥാർത്ഥ ജ്ഞാനം അവർക്കറിയില്ല. അവരെ സംബന്ധിച്ച് ആ പൈസ കൊണ്ട് മാനവ സേവ എന്ന് പേര് പറയും, പക്ഷെ അവർ ചെയ്യുന്നത് അവരുടെ സ്വന്തം ഇന്ദ്രിയങ്ങളെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി അവർ ഇതെല്ലാം ഉപയോഗിക്കുന്നു. അപ്പൊ എന്തിനീ ഇത്രയും പണമൊക്കെ, ഈ ആഭരണങ്ങളും ഒക്കെ ഒരു കല്ലിന് വേണ്ടി ഉപയോഗിക്കുന്നു? അപ്പൊ പ്രഭുപാദർ ചാലഞ്ച് ചെയ്യാണ്, അങ്ങനെയുള്ളവരെ മൂഢന്മാരെന്നാണ് വിളിക്കുന്നത്, റാസ്കൽസ്. ദേ ആർ ഫൂൾസ് ആൻഡ് റാസ്കൽസ്, ഇങ്ങനെയാണ് പ്രഭുപാദർ പറയുന്നത്. അവര് മനസ്സിലാക്കുന്നില്ല, ഇത് വെറും കല്ലല്ല. പ്രതിമാ നഹിതു സാക്ഷാൽ വ്രജേന്ദ്ര നന്ദൻ അല്ലെ, സാക്ഷി ഗോപാലിന്റെ ആ ലീലയില് ചൈതന്യ ചരിതാമൃതത്തില് പറയുന്നുണ്ട്, പ്രതിമയല്ല, സാക്ഷാൽ
ബ്രജേന്ദ്ര നന്ദൻ ആണ് ഭഗവാൻ തന്നെയാണ്, സ്വയം ഭഗവാൻ തന്നെയാണ്, ഇത് പ്രതിമയല്ല. അദ്ദേഹമാണ് എല്ലാ കാരണങ്ങൾക്കും കാരണഭൂതൻ. അഹം സർവസ്യ പ്രഭോ, അത് ഭഗവാനാണ്. അപ്പൊ പ്രഭുപാദർ ചോദിക്കുന്നു, എന്ത് വാല്യൂ ആണ് മാനവ സേവയ്ക്കുള്ളത്? നിങ്ങൾ ഒരേ സമയം മൃഗങ്ങളെ കൊല ചെയ്യുന്നു അല്ലെ, അറവുശാലകളിൽ മൃഗങ്ങളെ കൊല ചെയ്യുന്നു, എന്നിട്ട് മറ്റൊരു സൈഡിൽ ഞങ്ങൾ മാനവ സേവ ചെയ്യുന്നു. അപ്പൊ മാനവ സേവ എന്ന് പറഞ്ഞാൽ വിശക്കുന്ന ഒരു കൊച്ചിന് ഒരു നേരത്തെ ബിരിയാണി, ചിക്കൻ ബിരിയാണി വാങ്ങിച്ചു കൊടുക്കുമ്പോൾ അത് വലിയൊരു സേവയായിട്ട് പറയും. പക്ഷെ ആ കുട്ടിക്ക് വയറ് നിറയാൻ വേണ്ടി എന്താണ്, അപ്പുറത്തെ സൈഡിൽ ഒരു മൃഗത്തിനെ കൊന്നിട്ടാണ് അല്ലെ, ഒരു ജീവൻ കളഞ്ഞിട്ടാണ് ആ ഒരു സേവ ചെയ്യുന്നത്. അപ്പൊ ഒരാൾക്ക് നല്ലത് ചെയ്യുമ്പോൾ മറ്റൊരാൾക്ക് അത് ദോഷമായിട്ടാണ് വരുന്നത്. അപ്പൊ ഇങ്ങനെ ചെയ്യുമ്പോൾ അതിൽ എന്ത് പ്രയോജനമാണ് ഉള്ളത്? അതാണ് പ്രഭുപാദർ ചോദിക്കുന്നത്. അപ്പൊ നമ്മൾ ഈ ഭൗതികമായിട്ടുള്ള സഹായങ്ങളൊക്കെ ചെയ്താൽ ഭൗതികമായിട്ടുള്ള പ്രശ്നങ്ങളൊന്നും മാറില്ല, അത് വീണ്ടും വന്നുകൊണ്ടേയിരിക്കും. അപ്പൊ ഒരു പ്രഭുപാദർ പറയുന്ന ഒരു ഉദാഹരണം ഉണ്ടല്ലേ, ഒരു കോടീശ്വരനായിട്ടുള്ള ഒരു കുട്ടി, കോടീശ്വരന്റെ മകനായിട്ടുള്ള കുട്ടി വീട് വിട്ട് ഇറങ്ങുമ്പോൾ ആ കുട്ടിക്ക് എത്ര ഭക്ഷണം കൊടുത്താലും, എത്ര നല്ല വസ്ത്രം കൊടുത്താലും, എത്ര വലിയ വീടുണ്ടാക്കി കൊടുത്താലും, അവന്റെ ജീവിതകാലം മൊത്തവും എല്ലാ കാര്യങ്ങളും തരാന്ന് പറഞ്ഞാൽ അവന് സന്തോഷം കിട്ടില്ല. അവന് എപ്പോഴേ സന്തോഷം കിട്ടൂ? എപ്പോഴായിരിക്കും ആ കോടീശ്വരനായിട്ടുള്ള കുട്ടിക്ക് സന്തോഷം കിട്ടണമെങ്കിൽ അവന്റെ അച്ഛന്റെ അടുത്ത് അവന്റെ തിരിച്ചെത്തണം. അച്ഛന്റെ അടുത്ത് പോയാലേ അവന് സന്തോഷം കിട്ടുകയുള്ളൂ. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. നമ്മൾ ഈ ബാക്കിയുള്ള ഭൗതികമായിട്ടുള്ള താൽക്കാലികമായിട്ടുള്ള പ്രശ്നങ്ങൾക്കുള്ള പരിഹാരമായിട്ട് കൊടുക്കുകയാണ്. അപ്പൊ നമ്മൾ മാനവ സേവയ്ക്ക് എതിരല്ല. ഇസ്കോണും ഒരുപാട് മാനവ സേവ ചെയ്യുന്നുണ്ട്. അതായത് ഭക്തിവേദാന്ത ഹോസ്പിറ്റൽസ് ഉണ്ട്, ഫുഡ് ഫോർ ലൈഫ് ഉണ്ട്. പക്ഷെ മാനവ സേവ, മാധവ സേവയ്ക്ക് ഇല്ലാതെ മാനവ സേവ ചെയ്യുമ്പോഴാണ് പ്രശ്നം. മാധവനെ സേവിച്ചുകൊണ്ട് മാനവ സേവ ചെയ്യാം. ശാരീരികമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമല്ല, അവന്റെ ആത്മീയമായിട്ടുള്ള പുരോഗതിക്കും കൂടി നമ്മൾ ചെയ്യണം. അപ്പോ പക്ഷെ നമ്മൾ എത്ര മാനവ സേവ ചെയ്താലും അവനവന്റെ കർമ്മത്തിനുള്ളത് അവന് വരിക തന്നെ ചെയ്യും. നമുക്ക് ഒരാളുടെ കർമ്മം, ഇപ്പൊ ദരിദ്രനാവുക, പോവർട്ടി എന്ന് പറയുന്നത് ചിലപ്പോൾ അവന്റെ കർമ്മഫലം കൊണ്ട് വരുന്നതാണ്. അത് മാറ്റാൻ വേണ്ടി നമ്മൾ എത്ര അവന് ഭക്ഷണം കൊടുത്തു, അവന് നല്ല ഡ്രസ്സ് കൊടുത്തു, അവന്റെ ജീവിതകാലം മൊത്തം അവന് പട്ടിണി ഇല്ലാതെ കിടക്കാനുള്ള ഒരു രീതിയിലാക്കി കൊടുത്തെന്ന് പറഞ്ഞാൽ അവന്റെ ആ കർമ്മഫലം ഇല്ലാതാകില്ല. ആ കർമ്മം ശാരീരിക തലത്തിലുള്ള കർമ്മഫലം അവന്റെ മാനസിക തലത്തിലായിരിക്കും. ചിലപ്പോൾ ഒരു രോഗമായിട്ടായിരിക്കും അവന്റെ കർമ്മം വരിക, അല്ലെങ്കിൽ അവന് മാനസികമായിട്ടുള്ള ഡിപ്രഷൻ പോലെ വരും. തീർച്ചയായിട്ടും ആ കർമ്മം എന്തായാലും അവൻ അനുഭവിച്ചേ പറ്റൂ. നമ്മളല്ലാതെ എത്ര എക്സ്റ്റേണൽ ആയിട്ടുള്ള ശാരീരിക സഹായം ചെയ്താലും കർമ്മഫലം അത് അനുഭവിക്കേണ്ടി വരും. പക്ഷെ നമ്മള് പ്രസാദം കൊടുക്കുന്നു അല്ലെ, അങ്ങനെയുള്ള രീതിയിൽ ഇപ്പൊ മാധവനെ സേവ ചെയ്തുകൊണ്ട്, മാധവന്റെ ആ ഭക്തിയുത സേവനത്തിലൂടെ നമ്മൾ ഒരാളെ സഹായിക്കുകയാണെങ്കിൽ അവന്റെ കർമ്മത്തെ തന്നെ ഇല്ലാതാക്കാനായിട്ട് സാധിക്കും അല്ലെ. അങ്ങനെയാണ് അവന് നാമം പറഞ്ഞു കൊടുക്കുക, അവൻ അജ്ഞാത സുഹൃതി കൊടുക്കുക. അപ്പൊ അവന്റെ എത്രയോ ജന്മത്തെ കർമ്മങ്ങളെ അവൻ പെട്ടെന്ന് തന്നെ കത്തിച്ചു കളയാൻ സാധിക്കും. അപ്പൊ അതാണ് ഏറ്റവും വലുത്. മാധവ സേവയാണ് മാനവ സേവയെക്കാളും ഉപരിയായിട്ടുള്ളത്. ഭരത മഹാരാജാവിന്റെ ഉദാഹരണം പറയുന്നുണ്ടല്ലേ. ഭരത മഹാരാജാവ് എന്താ അദ്ദേഹത്തിന് പറ്റിപ്പോയത് എന്താണ്? അദ്ദേഹവും ആ മാനവ സേവയാണ് ചെയ്തത്. മാനവ എന്ന് ഉദ്ദേശിച്ച മനുഷ്യനെയല്ല, അദ്ദേഹം മാനിന് വേണ്ടി, താനൊരു രാജാവാണ്, അപ്പൊ ഈ മാനിന് ഈ അപകടം വരുമ്പോ ആ മാനിനെ രക്ഷിക്കണ്ടേ, ആ മാനിനോടുള്ള കാരുണ്യം തോന്നി ഭരത മഹാരാജാവ് തന്റെ പരമ ലക്ഷ്യത്തെ മറന്ന് ഉപധർമ്മയിലേക്ക് അല്ലെ, നമ്മൾ 2 ധർമ്മം ഉണ്ടല്ലോ, സ്വധർമ്മം ഉണ്ട്, നിത്യധർമ്മം ഉണ്ട്. ആ നിത്യധർമ്മം മറന്ന് അദ്ദേഹം സ്വധർമ്മത്തിലേക്ക് വന്നു. അപ്പൊ ഒരാളുടെ കർമ്മത്തെ നമുക്ക് ഇല്ലാതാക്കാൻ സാധിക്കില്ല. ശരിക്കുമുള്ള ആ ഒരു വ്യക്തിയോട് നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയ ജീവകാരുണ്യം എന്താണ്? ആത്മീയതയിലേക്ക് ആ വ്യക്തിയെ കൊണ്ടുവരിക. നമ്മൾ എത്ര വിദ്യാഭ്യാസവും ആഹാരവും വസ്ത്രവും ഒക്കെ കൊടുത്താലും അവന്റെ ഭൗതികമായിട്ടുള്ള കർമ്മഫലം നമുക്ക് മാറ്റാൻ സാധിക്കില്ല. ലോ ഓഫ് കർമ്മ എന്ന് പറഞ്ഞാൽ അത് പെർഫെക്റ്റ് ആണ്. നമ്മളത് പല രീതിയിൽ മാറ്റാൻ ശ്രമിച്ചാലും അതുപോലെ അത്രയും വാല്യൂവിൽ തന്നെ പല രീതിയിലായിരിക്കും അവനത് അനുഭവിക്കേണ്ടി വരുന്നത്.
നാരദ മഹർഷി വ്യാസദേവനോട് പറയുന്നുണ്ടല്ലേ, നമ്മൾ ആരും ആഗ്രഹിക്കുന്നില്ല ദുഃഖം വരാനായിട്ട്, പക്ഷെ ദുഃഖം വന്നുകൊണ്ടിരിക്കും. അതുപോലെ നമ്മൾ ആരും ആഗ്രഹിക്കാതെ തന്നെ സന്തോഷവും നമുക്ക് വന്നുകൊണ്ടിരിക്കും. നമ്മള് അതിനു വേണ്ടി ആ ദുഃഖം മാറാൻ വേണ്ടി നമ്മൾ ഒരുപാടൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ദുഃഖവും സുഖവും ഒക്കെ നമ്മുടെ കർമ്മം വെച്ച് വരുന്നതാണ്. അപ്പൊ ആ ധീരനിൽ കൂടെ മനസ്സിലായാലേ നമുക്ക് ഒരാളെ സഹായിക്കാനും അവനെ എങ്ങനെയാണ് പരമ ലക്ഷ്യത്തിലേക്ക് എത്തിക്കാൻ പറ്റുമെന്നും നമുക്ക് മനസ്സിലാവുകയുള്ളൂ. സംഹാരമാണ് ജനനത്തിന്റെയും ഉപജീവനത്തിന്റെയും ഉറവിടം. ഉന്മൂലനത്തിന് ശേഷവും അവശേഷിക്കുന്നു. വേദാന്ത സൂത്രത്തിന്റെ സ്വാഭാവിക വ്യാഖ്യാനം എന്ന നിലയിൽ ശ്രീമദ് ഭാഗവതം എല്ലാ വികാസങ്ങളുടെയും ഉറവിടം പൂർണ്ണബോധമുള്ളതായി വിവരിക്കുന്നു. ഓ അർജുന, പരമമായ വ്യക്തിത്വം എന്ന നിലയിൽ മുൻകാലങ്ങളിൽ സംഭവിച്ചതും വർത്തമാനകാലത്ത് സംഭവിക്കുന്നതും വരാനിരിക്കുന്നതുമായ എല്ലാ കാര്യങ്ങളും എനിക്കറിയാം. എല്ലാ ജീവജാലങ്ങളെയും എനിക്കറിയാം. അതാണ് സംഭൂത. ആരാണ് അത്? പരമപുരുഷനാണ്. ആ ഭഗവാന് എല്ലാത്തിനെയും അറിയുന്നവനാണ്. ഒരുവൻ ബ്രാഹ്മണിക യോഗ്യങ്ങൾ കൈവരിക്കുമ്പോൾ ഭഗവാൻ ഭക്തി സേവനം ചെയ്യുന്നതിൽ അവൻ സന്തുഷ്ടനും ഉത്സാഹിയുമായി തീരുന്നു. യാന്ത്രികമായി ദൈവത്തിന്റെ ശാസ്ത്രം അവന്റെ മുന്നിൽ അനാവരണം ചെയ്യപ്പെട്ടു. ദൈവത്തിന്റെ ശാസ്ത്രം അറിയുന്നതിലൂടെ ഒരാൾ ക്രമേണ ഭൗതിക ബന്ധങ്ങളിൽ നിന്ന് മോചിതനാവും. കൂടാതെ സംശയാസ്പദമായ മനസ്സ് ഭഗവാന്റെ കൃപയാൽ വ്യക്തമാകും. ഈ ഘട്ടത്തിൽ എത്തുന്ന ഒരാൾ ഒരു വിമോചിത ആത്മാവാണ്. ജീവിതത്തിന്റെ ഓരോ ഘട്ടത്തിലും ഭഗവാനെ കാണാൻ കഴിയും. ഈ സംഭവത്തിന്റെ പരിപൂർണതയാണ് ശ്രീ ഈശോപനിഷത്ത് ഈ മന്ത്രത്തിൽ വിവരിച്ചിരിക്കുന്നത്. അപ്പൊ അടുത്ത പാരഗ്രാഫ് ഒന്ന് വായിക്കാമോ? നെക്സ്റ്റ് പാരഗ്രാഫ്. ജീവജാലങ്ങൾ ഞാൻ വായിക്കാം. രേഷ്ണ ഹരിപോൽ. ജീവജാലങ്ങൾ ജനനം, രോഗം, വാർദ്ധക്യം, മരണം എന്നീ ഭൗതിക ക്ലേശങ്ങളിൽ പലതരം ശരീരങ്ങളിൽ നിരന്തരം യാതന അനുഭവിക്കുന്നു. പരമപുരുഷനും ജീവാത്മാവും തമ്മിലുള്ള നഷ്ടപ്പെട്ട ബന്ധം പുനഃസ്ഥാപിക്കുക വഴി ഈ ഭൗതിക ബന്ധത്തിൽ നിന്നും പുറത്തു വരാനുള്ള ഒരവസരമാണ് മനുഷ്യ ജന്മം. ശരണാഗതിയുടെ ഈ തത്വം സംഭൂതം പഠിപ്പിക്കുന്നതിനായി ഭഗവാൻ നേരിട്ട് അവതരിക്കുന്നു. സർവശക്തിയോടും പ്രേമത്തോടും പരമപുരുഷനെ ആരാധിക്കാൻ മാനവരാശിയെ പഠിപ്പിക്കുമ്പോഴാണ് യഥാർത്ഥ മനുഷ്യ സേവനം സാധ്യമാകുന്നത്. ഈശോപനിഷത്തിലെ ഈ മന്ത്രത്തിന്റെ നിർദ്ദേശം അതാണ്. അടുത്തത് വായിക്കടാ മാതാജി. ഓക്കെ, അടുത്ത പ്രഭു വായിക്കും കേട്ടോ. ഹരേ കൃഷ്ണ. രാഘവ് പ്രഭു ഒന്ന് വായിക്കാമോ? ഹരേ കൃഷ്ണ. അവിടത്തെ മഹനീയ കൃത്യങ്ങളെ പറ്റിയുള്ള ശ്രവണവും ജപവുമാണ് അസ്വസ്ഥത നിറഞ്ഞ ഈ യുഗത്തിൽ അദ്ദേഹത്തെ ആരാധിക്കുന്നതിനുള്ള ലളിതമാർഗം. എങ്കിൽ കൂടി മാനസിക ഊഹാപോഹങ്ങൾ ഭഗവാന്റെ ലീലകൾ സാങ്കല്പികമെന്ന് കരുതുന്നു. അതിനാൽ അവർ അവയുടെ ശ്രവണത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുകയും നിഷ്കളങ്കരായ ജനതയുടെ ശ്രദ്ധ വ്യതിചലിപ്പിക്കാൻ അർത്ഥമില്ലാത്ത വാഗ്ജാലങ്ങൾ കണ്ടുപിടിക്കുകയും ചെയ്യുന്നു. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ പ്രവൃത്തികളെ പറ്റി ശ്രവിക്കുന്നതിന് പകരം ഇത്തരം കപട ആധ്യാത്മിക ആചാര്യന്മാർ സ്വയം പരസ്യപ്പെടുത്തുന്നതിനായി അനുയായികളെ അവരെക്കുറിച്ച് തന്നെ കീർത്തിക്കുവാൻ പ്രേരിപ്പിക്കുന്നു. ആധുനിക കാലത്ത് അത്തരം നാട്യക്കാരുടെ എണ്ണം ഗണ്യമായി വർദ്ധിച്ചിട്ടുണ്ട്. ഇത്തരം നാട്യക്കാരുടെ കെട്ടിച്ചമയ്ക്കപ്പെട്ട പ്രചരണത്തിൽ നിന്നും ജനങ്ങളെ രക്ഷിക്കുക എന്നത് ഭഗവത് ഭക്തന്മാർക്ക് ഒരു വലിയ പ്രശ്നമായി തീർന്നിരിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മളിപ്പോ പറഞ്ഞ കാര്യങ്ങളാണ്. നമ്മൾ ഭഗവാനെ കുറിച്ച് കേൾക്കുമ്പോൾ ശ്രദ്ധിക്കണം ആരിൽ നിന്ന് കേൾക്കണം എന്നുള്ളത്. അപ്പൊ നമ്മൾ ഈ ലെവൽ 1 ലെവൽ 2 ക്ലാസ്സിലൊക്കെ വരുമ്പോൾ അവർക്ക് ഇതിനെക്കുറിച്ചൊന്നും അറിയില്ല. അവരിത് പുതിയതായിരിക്കും. അവർ മിക്കവരും വേറെ പല മായാവാദികളുടെ ക്ലാസ്സുകൾ കേട്ടിട്ടായിരിക്കും അവർ വരിക. അപ്പൊ ഇവിടെ വരുമ്പോൾ അവരെല്ലാം കൂടെ മിക്സപ്പ് ചെയ്യും. എല്ലാവരും ഒന്നാന്നാണ് അവരുടെ ചിന്ത. അപ്പൊ അവരവിടെയും കേൾക്കും, ഇവിടെയും കേൾക്കും. പിന്നെ വിചാരിക്കും അവിടെ കുറച്ചുകൂടെ ലീനിയന്റ് ആണ്, അവിടെ എന്താണ് ഇതുപോലെ യമനിയമങ്ങളൊന്നും പറയണില്ല, ഇത്രയും മന്ത്രം ചൊല്ലാനൊന്നും പറയുന്നില്ല. ഇവിടെ ആകുമ്പോൾ നമ്മൾ പറയും ചായ കുടിക്കരുത്, കാപ്പി കുടിക്കരുത്, ഉള്ളി വെളുത്തുള്ളിയൊക്കെ പറയുമ്പോഴത്തേക്കും അവർക്ക് ബുദ്ധിമുട്ടാവും. അപ്പൊ അവർ വിചാരിക്കും ഞാൻ അവിടെ ചെയ്യുമ്പോൾ ഇതൊന്നും ഇല്ല, പക്ഷെ അവിടെയും നല്ല കഥകൾ കേൾക്കുന്നുണ്ട്, ഭഗവാനെ കുറിച്ച് പറയുന്നുണ്ട്. അങ്ങനെ അവർ കുറെ പേര് ഇവിടുന്ന് നിർത്തിയിട്ട് അപ്പുറത്ത് പോകും. പിന്നെ അതുപോലെ നമ്മൾ ഭഗവത്ഗീത കൊടുക്കുമ്പോൾ
നമ്മൾ പ്രഭുപാദയുടെ ഭഗവത്ഗീത വാങ്ങിക്കാൻ പറയുമ്പോഴും അവർ വാങ്ങിക്കും. വാങ്ങിച്ചിട്ട് അവരുടെ കയ്യിൽ ഓൾറെഡി വേറെ ഭഗവത്ഗീത കാണും. എന്നിട്ട് ഇവർ വായിക്കുമ്പോൾ പറയാം, എനിക്ക് പക്ഷെ ഇതാണ് കുറച്ചുകൂടെ നല്ലതായിട്ട്. കാരണം അവരുടെ ഇന്ദ്രിയ സംതൃപ്തിക്ക് ഇത്രയും നാൾ ഫോളോ ചെയ്തതെന്നൊന്ന് മാറുമ്പോൾ എന്ന് അറിയുമ്പോൾ അവർ കുറച്ചുകൂടെ കംഫർട്ടബിൾ ആയിട്ടുള്ള അപ്പുറത്തല്ലേ എന്നും പറഞ്ഞ് അവിടെ പോവാണ്. അപ്പൊ അങ്ങനെ അവർക്ക് ആ ഒരു എന്താ ഭാഗ്യമില്ലാത്തത് കൊണ്ട് പലരും അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി കളിക്കാറുണ്ട്. അപ്പൊ അതാണ് നമ്മള് ആ ഗുരുശിഷ്യ പരമ്പര ശാസ്ത്രങ്ങളിൽ കറക്റ്റ് എന്ത് പറയുന്നു, ആളുകളെല്ലാം കൺഫ്യൂസ്ഡ് ആണ്. ഇന്നാണെങ്കിൽ ഒരു 99% ഈ ആത്മീയമായിട്ട് പോകുന്നവരെല്ലാം മായാവാദികളാണ്. അതുകൊണ്ട് ആളുകള് ഏതാണ് ശരി ഏതാണ് സത്യം എന്ന് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുണ്ട് അവർക്ക്. അപ്പൊ അതാണ് പ്രഭുപാദർ ഇവിടെയും പറയുന്നത്, ആ ശുദ്ധ ഭക്തനിൽ നിന്ന് വേണം നമ്മൾ ഭഗവാനെ മനസ്സിലാക്കണം. അത് അവർക്ക് മനസ്സിലാവില്ല. അടുത്ത പാരഗ്രാഫ് ഒന്ന് വായിക്കാമോ? ഹരേ കൃഷ്ണ. ഹരേ ഉപനിഷത്തുക്കൾ കൃഷ്ണ. പ്രധാനമായി ആദിപുരുഷനായ ശ്രീകൃഷ്ണനിലേക്ക് നമ്മുടെ ശ്രദ്ധയെ തിരിക്കുന്നു. എന്നാൽ എല്ലാ ഉപനിഷത്തുക്കളുടെയും സാരസംഗ്രഹമായ ഭഗവത്ഗീതയിൽ നേരിട്ട് കാര്യം ചൂണ്ടിക്കാട്ടുന്നു. അതിനാൽ ഭഗവത്ഗീതയും ശ്രീമദ് ഭാഗവതവും ശ്രവിക്കേണ്ടതാണ്. ഇപ്രകാരം ക്രമേണ മനസ്സ് മാലിന്യങ്ങളിൽ നിന്നും ശുദ്ധമാകുന്നു. ഭഗവത് ലീലകൾ ശ്രവണം ചെയ്യുമ്പോൾ ഭക്തൻ ഭഗവാന്റെ ശ്രദ്ധ പിടിച്ചുപറ്റുന്നു. ഇപ്രകാരം സ്വഹൃദയസ്ഥനായ ഭഗവാൻ ഭക്തന് വേണ്ട മാർഗനിർദ്ദേശങ്ങൾ നൽകുന്നു. ദദാമി ബുദ്ധിയോഗം തം യേന മാം ഉപയാന്തിതേ. എന്നെ പ്രാപിക്കാൻ ഉതകുന്ന ബുദ്ധിവിശേഷം ഞാൻ നൽകുന്നു എന്ന് ഭഗവത്ഗീതയിലും 10:10 ഭഗവാൻ പറയുന്നുണ്ട്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇപ്പൊ ഭഗവാനെ കുറിച്ച് നമ്മൾ കേൾക്കണം, ശ്രവിക്കണം അല്ലെ? ആ ശ്രവണം, ആ ശ്ലോകമാണ് ശൃണ്വതാം സകഥാ കൃഷ്ണ പുണ്യ ശ്രവണ കീർത്തന ഹൃദയസ്തോസി അഭദ്രാണി വിധുനോദി സുഹൃത്സദാം. അപ്പൊ പരമപുരുഷനെ കുറിച്ച് നമ്മൾ ആ പരമ്പരയിലൂടെ പരമസത്യത്തെ കുറിച്ച് നമ്മൾ കേൾക്കുമ്പോൾ നമ്മളുടെ ഉള്ളിലെ പരമാത്മാവ് നമ്മളെ ശുദ്ധീകരിക്കും. നമ്മളെ ഭൗതികമായിട്ടുള്ള ഇത് എന്താണ് അത് ഇതിൽ പറയുന്നത്, എല്ലാവരുടെയും ഹൃദയത്തിൽ പരമാത്മാവും സത്യവാന്മാരും ഉപകാരിയുമായ ഭഗവാൻ ശ്രീകൃഷ്ണൻ തന്റെ സന്ദേശങ്ങൾ കേൾക്കാനുള്ള ആഗ്രഹം വളർത്തിയെടുത്ത ഭക്തന്റെ ഹൃദയത്തിൽ നിന്ന് ഭൗതിക സുഖാനുഭവത്തിനായുള്ള ആഗ്രഹത്തെ ശുദ്ധീകരിക്കുന്നു. ശരിയായി കേൾക്കുകയും ജപിക്കുകയും ചെയ്യുമ്പോൾ ആ സന്ദേശങ്ങൾ തന്നെ പുണ്യകരമായി മാറുന്നു. അപ്പൊ ഭഗവാനെ കുറിച്ച് ധീരനിൽ കൂടെ നമ്മൾ കേൾക്കുക, അങ്ങനെ നമുക്ക് ശുദ്ധീകരണം സംഭവിക്കുന്നു. അടുത്ത പാരഗ്രാഫ് തീരാറായല്ലേ? ഇനി ആരാണ് ഇതുവരെ വായിക്കാത്തവരുണ്ടോ? ഇന്നേ വരെ വായിച്ചിട്ടില്ല? ഒരുപാട് പേര് ഇങ്ങനെ ഒളിച്ചിരിപ്പുണ്ട് നമ്മളെ ക്ലാസ്സില്. ഫ്രണ്ടിലോട്ട് വരാത്ത കുറച്ചു പേരുണ്ട്. ഹരേ കൃഷ്ണ. ഭഗവാന്റെ ആന്തരിക പ്രചോദനങ്ങൾ രാജസികവും താമസികവുമായ പ്രകൃതി ഗുണങ്ങളാൽ മലീമസമാക്കപ്പെട്ട ഭക്തഹൃദയങ്ങളെ പവിത്രീകരിക്കുന്നു. അവിശ്വാസികൾ രജോ ഗുണത്തിനും തമോ ഗുണത്തിനും വശംവദരാണ്. രജോ ഗുണത്തിൽ കുടുങ്ങിയ ഒരാൾക്ക് ഭൗതിക അഭിലാഷങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുവാൻ സാധ്യമല്ല. തമോ ഗുണത്തിൽ പെട്ടുപോയ ഒരുവന് തന്നെയോ ഈശ്വരനെയോ കുറിച്ചറിയാൻ കഴിയില്ല. ഒരു ഭക്തന് ഭഗവത് കരുണയാൽ രജോ ഗുണവും തമോ ഗുണവും നീങ്ങിക്കിട്ടുന്നു. ഇത്തരത്തിൽ ഭക്തൻ ബ്രാഹ്മണ ലക്ഷണ സത്വഗുണത്തിൽ അധിഷ്ഠിതനായി തീരുന്നു. വിശ്വാസനായ ആധ്യാത്മിക ഗുരുവിന്റെ മാർഗനിർദ്ദേശത്തിലൂടെ ഭക്തിയുത സേവനത്തിന്റെ പാത പിന്തുടർന്നാൽ ഏവർക്കും ബ്രാഹ്മണൻ എന്ന യോഗ്യത നേടാം. ശ്രീമദ് ഭാഗവതം ഇപ്രകാരം പറയുന്നു: കിരാതാഹൂനാദ്ര പുളിരു പുൽക്കശ ആഭിരാശുംഭ യവന കസാദയ ഏനേച പാപായദപാശ്രയാശ്രയ ശുദ്ധ്യന്തി തസ്മൈ പ്രഭവിഷ്ണവേ നമഃ.
താഴ്ന്ന കുലത്തിൽ ജാതനായ ഒരു വ്യക്തിക്ക് പോലും ശുദ്ധഭക്തന്റെ മാർഗനിർദ്ദേശത്താൽ പരിശുദ്ധനാകാൻ കഴിയും. ഭഗവാൻ അസാധാരണ ശക്തിമാനാണ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പോ ബ്രാഹ്മണ യോഗ്യതയിലേക്ക് കൊണ്ടെത്തിക്കുകയാണല്ലേ നമ്മൾ ഇസ്കോൺ മൂവ്മെന്റ് പറഞ്ഞ ഒരു ബ്രാഹ്മണിക്കൽ ക്വാളിറ്റിയിലേക്ക് കൊണ്ടെത്തിക്കുന്ന ഒരു പ്രസ്ഥാനമാണ്. എല്ലാരെയും ബ്രാഹ്മണ യോഗ്യതയിൽ എത്തിക്കും. അപ്പൊ ആ ഗുരു ഉള്ളത് കൊണ്ടാണ് ആ ഗുരുവിന്റെ നിർദ്ദേശം അനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കുകയും ഗുരുവിന്റെ കാരുണ്യം കൊണ്ട് നമ്മൾ ആ ഏത് താഴ്ന്ന കുലത്തിലാണ്, അതാണ് കിരാട ഹുണാന്ദ്ര പുലിന്ദ കിരാട ഹുണാന്ദ്ര പുലിന്ദ പുൽകശ ആഭീര സുംബായവനാകശാദയ യേ അന്യജാപാഭയദാപാ അപാശ്രയാശ്രയാ ശുദ്ധ്യന്തി തസ്മൈ പ്രഭ വിഷ്ണവേ നമ. അപ്പൊ എത്ര താഴ്ന്ന കുലത്തിലുള്ളവനാണെങ്കിൽ പോലും അവനെ ശുദ്ധഭക്തനാക്കാനായിട്ട് പറ്റും. എങ്ങനെ? ശുദ്ധഭക്തന്റെ ആ നിർദ്ദേശത്തിലൂടെ. അപ്പൊ അത്രയും പവർഫുൾ ആണ് ആ ഗുരുവിന് നമ്മളെ മാറ്റാനായിട്ട്. എത്ര താഴ്ന്നയാണെങ്കിലും മാറ്റാൻ സാധിക്കും. അപ്പൊ ഒരു ബ്രാഹ്മണിക യോഗ്യതകൾ കൈവരിക്കുമ്പോൾ ഭഗവാൻ ഭക്തി സേവനം ചെയ്യുന്നതിൽ അവൻ സന്തുഷ്ടനും ഉത്സാഹിയുമായി തീരുന്നു. അപ്പൊ നമുക്ക് ആ ക്വാളിറ്റിയിൽ എത്തുമ്പോൾ നമുക്ക് സേവനം ചെയ്യാനുള്ള ഉത്സാഹവും നമുക്ക് സന്തോഷം കിട്ടും ഭഗവാന്റെ സേവനം ചെയ്യാൻ. അങ്ങനെ നമ്മൾ ആ ഒരു ക്വാളിറ്റിയിൽ വരുമ്പോഴാണ് പല കാര്യങ്ങളും നമുക്ക് റിവീൽ ആകുന്നത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ടൈം ആദ്യമായിട്ട് ഭഗവത്ഗീത പഠിച്ചത് ഓർമ്മയുണ്ടോ? ഫസ്റ്റ് ടൈം ഭഗവത്ഗീത വായിക്കുന്നത് ആ സമയത്ത് ഒന്നും നമുക്ക് മനസ്സിലാവില്ല. നമ്മൾ പിന്നെ നാമമൊക്കെ ജപിച്ച് ഭക്തിയുത സേവനം ചെയ്ത് കുറേ സേവനം ചെയ്യുമ്പോഴാണ് പല കാര്യങ്ങളും നമുക്ക് അനാവരണം ചെയ്തു വരുന്നത്. നമുക്ക് ശാസ്ത്രത്തിൽ പറയുന്ന പല കാര്യങ്ങളും നമുക്ക് വെളിവാക്കി തരും ഭഗവാൻ. നമ്മളുടെ ഉള്ളിലുള്ള പരമാത്മാവ് അത് നമുക്ക് വ്യക്തമാക്കി തരും, ക്ലാരിറ്റി ഉണ്ടാക്കി തരും. അപ്പൊ അതാണ് ഭഗവാന്റെ ഭക്തരുമായിട്ടുള്ള സംഘം കൊണ്ട്, ശുദ്ധ ഭക്തരുമായിട്ടുള്ള സംഘം കൊണ്ട് നമുക്ക് പരിവർത്തനം ഉണ്ടാവുകയാണ്. ബ്രാഹ്മണ ഗുണത്തിൽ വന്ന് ഭഗവാന് സേവ ചെയ്യുന്നു. അങ്ങനെ ഭഗവാൻ നമുക്ക് ശാസ്ത്രങ്ങളെല്ലാം അനാവരണം ചെയ്യപ്പെടുന്നു. അങ്ങനെ അത് അറിയുമ്പോൾ ഭഗവാനെയും ഭഗവാന്റെ ശാസ്ത്രവും എല്ലാം മനസ്സിലാക്കുമ്പോൾ നമുക്ക് എന്താണ് ഡിറ്റാച്ച്മെന്റ് തോന്നും. ഭൗതികമായിട്ടുള്ള കാര്യങ്ങളിൽ നിന്നും മോചിതനാകാൻ സാധിക്കും. മനസ്സെപ്പോഴും ഭഗവാന്റെ കൃപയാൽ, സംശയമുണ്ടായിരുന്ന മനസ്സ് ക്ലിയർ ആവും. ഭഗവാന്റെ കൃപ കൊണ്ട് സംശയങ്ങളെല്ലാം ഇല്ലാതാകും. ആ ലാസ്റ്റ് പാരഗ്രാഫ് ഒന്ന് വായിക്കാമോ? നമ്മുടെ മനസ്സ് ക്രിസ്റ്റൽ ക്ലിയർ ആകും ഭഗവാന്റെ കാരുണ്യം കൊണ്ട്. അതവിടെ പറയുന്നുണ്ട്. ഹരേ കൃഷ്ണ. ഞാൻ വായിക്കട്ടെ മാതാജി? വായിച്ചോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഒരാൾ ബ്രാഹ്മണീയ ഗുണങ്ങൾ കൈവരിച്ചു കഴിഞ്ഞാൽ ഭഗവാന് ഭക്തിയുത സേവനം അർപ്പിക്കുന്നതിൽ സന്തോഷവും ഉത്സാഹവും സിദ്ധിക്കുകയായി. ഈശ്വരജ്ഞാനം സ്വയമേവ അയാളുടെ മനസ്സിൽ അനാവരണം ചെയ്യപ്പെടുന്നു. ഈ ശരിയായ ശാസ്ത്രം ഗ്രഹിക്കുന്നതിലൂടെ ഒരാൾ അനുക്രമം ഭൗതിക ബന്ധങ്ങളിൽ നിന്നും മുക്തനാകുന്നു. പ്രഭുവിന്റെ കാരുണ്യത്താൽ കലുഷിതമായ മനസ്സ് സ്ഫടികതുല്യം ശുദ്ധമാവുകയും ചെയ്യുന്നു. ഒരാൾ ഈ തലത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അയാൾക്ക് മുക്താത്മാവാകാനും ജീവിതത്തിന്റെ ഓരോ ചുവടുവെപ്പിലും ഭഗവാനെ ദർശിക്കാനും കഴിയും. ഇതാണ് ഈശോപനിഷത്തിലെ ഈ മന്ത്രങ്ങൾ വിവരിച്ചിട്ടുള്ള സംഭവ എന്നതിന്റെ പരിപൂർണത. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ സംഭവ എല്ലാ കാരണങ്ങൾക്കും കാരണഭൂതനായിട്ടുള്ള ഭഗവാനെ ആരാധിക്കുന്നവർക്ക് ആത്മസാക്ഷാത്കാരം ലഭിച്ച് അദ്ദേഹത്തിന് ഭഗവാനെ കാണാൻ സാധിക്കും. ഭഗവാന്റെ അടുത്ത് പോയി ഭഗവാനെ നേരിട്ട് സേവ ചെയ്യാൻ സാധിക്കും. അതിലേക്ക് ആരാണ് കൊണ്ടെത്തിച്ചത്? ഏത് താഴ്ന്ന കുലത്തിലുള്ളവനാണെങ്കിലും ഇത് ചെയ്യാൻ സാധിക്കും. എങ്ങനെ? ഹരേ കൃഷ്ണ. ആരിലൂടെ? ഗുരുവിന്റെ ധീരനായിട്ടുള്ള പരമ്പരയിലൂടെ വന്ന ഗുരുവിലൂടെ നമുക്ക് ആ ഒരു മാറ്റം എല്ലാവർക്കും ആ ബ്രാഹ്മൺ യോഗ്യതയിലെത്തി ഭഗവാനെ സേവനം ചെയ്ത് ശാസ്ത്രങ്ങളെല്ലാം മനസ്സിലാക്കി ഡിറ്റാച്ച്മെന്റ്, ആ മുക്തിയിലേക്ക് വന്ന് ഹൃദയത്തിലെ അഭദ്രങ്ങളൊക്കെ ഇല്ലാതായി എല്ലാ സംശയങ്ങളും മാറി വിമോചനത്തിന്റെ ഘട്ടത്തിലേക്ക് എത്തി അങ്ങനെ ഭഗവാനെ കാണാൻ സാധിക്കും. ഇതാണ് ഈശോപനിഷി മന്ത്രം വിവരിക്കുന്നത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇതിന്ന് ചോദ്യങ്ങളുണ്ടോ? ഈ മാതാജി, ഇതിലുള്ളത് 11ാമത്തെ
11ാമത്തെ ചോദ്യം മന്ത്രം 8-ൽ നിന്നാണ് വന്നിരിക്കുന്നത്. പിന്നെ മന്ത്രം 11 മുതൽ 15 വരെ ഉള്ളതിൽ 2 ചോദ്യങ്ങളാണ് ഉള്ളത്. ഒന്ന് 11ാമത്തെ ഹിരണ്യകശിപു എന്ന പദത്തിന്റെ അർത്ഥം വ്യക്തമാക്കുക. പിന്നെ 13ാമത്തെ ക്വസ്റ്റ്യൻ ഹിരൺമയേന പാത്രേണ എന്ന പദത്തിന്റെ ഓക്കെ അത് 15ാമത്തേലാണ് വരെ. അത് അപ്പൊ 15ാമത്തെ ഇതിൽ നിന്നൊന്നും വന്നിട്ടില്ല അല്ലേ? ഇല്ല. 11, 15 11 മുതൽ 15 വരെ ആകെ 2 ക്വസ്റ്റ്യനേ ഉള്ളൂ. ഓക്കെ അല്ലേ? തെറ്റൊന്നുമില്ലല്ലോ. ക്വസ്റ്റ്യൻ അയച്ചതിലല്ലേ? ഓക്കെ അപ്പൊ ഈ ക്വസ്റ്റ്യൻ ഒന്നും ഇല്ല അപ്പൊ. ഓക്കെ കറക്റ്റ്. എന്തായാലും മാതാജി മ്യൂട്ടായി പോയി. മാതാജി സോറി. ഹരേ കൃഷ്ണ. എന്തായാലും നെറ്റ് കുഴപ്പമില്ലാതെ ക്ലാസ് ഫുള്ള് ഇരിക്കാൻ പറ്റിയതുകൊണ്ട് ഭഗവാൻ സഹായിച്ചത്. ഹരേ കൃഷ്ണ. എന്തെങ്കിലും ആഡ് ചെയ്യാനുണ്ടോ മാതാജി, പ്രഭുജി? ഹരേ കൃഷ്ണ. ഇല്ലെങ്കിൽ നമുക്കിന്ന് ചുരുക്കാം. മാതാജി. ഓക്കെ ശരി. കൃപാസിന്ധുഭ്യഃ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. अनंत कोटि वैष्णव वृंद की जय, श्रील प्रभुपाद की जय, गुरु महाराज की जय, गौर प्रेमानंदे हरि हरि बोल. हरे कृष्णा. थैंक यू. हरे कृष्णा.